രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ ശ്രീ രാധേശ്യാം ശ്രീല പ്രഭുപാദ की जय हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्णा कृष्ण कृष्ण हरे राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे हरे कृष्ण माता जी ഹരേ കൃഷ്ണ. തുടങ്ങാം അല്ലേ? 8 മണിയായില്ലേ? हरे कृष्ण. हाँ ओके. हरे ഹരേ കൃഷ്ണ. ഓം ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിൻ ഇതി നാമിനേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി
വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ് ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ, ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് ഇസ്കോൺ മാംഗ്ലൂർ നടത്തുന്ന 18 ആഴ്ചകളിലെ ഭഗവത്ഗീത ക്ലാസിന്റെ 14ാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അല്ലെങ്കിൽ ഗുണത്രയ വിഭാഗയോഗം എന്നാണ് അതിന്റെ പേര്. നമ്മള് 13ാമത്തെ അധ്യായം ഓടിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പൊ അതില് നമ്മള് ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ എന്താണെന്ന് പഠിച്ചു. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാകുന്ന വിത്തുകള് നമുക്കതിന്റെ ഫലം തരുന്ന അതിനുള്ള അവസരം തരുന്ന ഒരു വയലാണ്, ക്ഷേത്രമാണ് ഈ ശരീരം എന്ന് പറഞ്ഞു. അതിൻ്റെ ഉള്ളില് ക്ഷേത്രജ്ഞന്മാര് 2 പേരുണ്ട് എന്ന് പറഞ്ഞു. ഒന്ന് ജീവാത്മാവും ഒന്ന് പരമാത്മാവും. ജീവാത്മാവ് ഓരോ വ്യക്തികളിലും വേറെ വേറെയാണെന്ന് പറഞ്ഞു. പരമാത്മാവ് സകല 84 ലക്ഷം തരം ആളുകളിലും ജീവികളിലും ഒരേ പരമാത്മാവാണ്. അന്തരീക്ഷത്തിലും ഒക്കെ നിറഞ്ഞിരിക്കുന്ന പരമാത്മാവാണ് 2ാമത്തെ ആള്. ആ പരമാത്മാവ് എല്ലാത്തിലും ഒന്ന് തന്നെയാണ്, അതിനെ ഒന്നും ബാധിക്കില്ല. അപ്പൊ ജീവാത്മാവ് ഈ പ്രകൃതിയുടെ, ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുമായിട്ട് ചേരുമ്പോഴാണ് അതിനെ മോഹം അല്ലെങ്കിൽ മായ ബാധിക്കുന്നത്. അപ്പൊ അത് ഭക്തി കൊണ്ടും സത്വഗുണം കൊണ്ടും മാറ്റി എടുത്ത് ഈ പരമാത്മാവിലേക്ക് അടുക്കുന്നതാണ് മനുഷ്യജന്മത്തിന്റെ കടമ എന്ന് നമ്മൾ പറഞ്ഞു. നമ്മളുടെ ഓരോ ചലനവും പരമാത്മാവ് അറിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. 2 പക്ഷികൾ ഒരു വൃക്ഷത്തിലിരിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞില്ലേ. പിന്നെ പറഞ്ഞത് ശരീരം, ഈ ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുള്ളത് 24 തത്വങ്ങൾ കൊണ്ടാണ്. 5 പഞ്ചഭൂതങ്ങള്, അതുപോലെ തന്നെ 5 കർമ്മേന്ദ്രിയങ്ങള്, 5 ജ്ഞാനേന്ദ്രിയങ്ങള്, അവര് വ്യാപരിക്കുന്ന ശബ്ദം സ്പർശം പോലെയുള്ള 5 ഇന്ദ്രിയ വിഷയങ്ങള്, പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, പ്രകൃതി. അപ്പൊ 24ആയി. പിന്നെ ജീവാത്മാവ് 25ാമത്തെയും പരമാത്മാവ് 26ാമത്തെ ആവുമ്പോഴാണ് ജീവനുള്ള ഒരു ശരീരമായിട്ട് അത് ജീവിക്കുന്നത്. പിന്നെ ജ്ഞാനം എന്താണ്, അജ്ഞാനം എന്താണ് എന്ന് പറഞ്ഞു. ക്ഷേത്രജ്ഞനെയും വേർതിരിച്ചറിയുന്നതാണ് ജ്ഞാനം എന്ന് പറഞ്ഞു. പിന്നെ ജ്ഞാനമുള്ളവരുടെ ലക്ഷണങ്ങള് ഭഗവാൻ വിസ്തരിച്ചു പറഞ്ഞു. ഇതല്ലാത്തതൊക്കെ അജ്ഞാനാണ് എന്ന് പറഞ്ഞു അല്ലെ. അതുകൊണ്ട് സകല ജീവികളെയും ഒരുപോലെ കാണണം, കാരണം അവരിലൊക്കെ ഒരേ പരമാത്മാവാണ് ഉള്ളത് എന്ന് പറഞ്ഞു. സൂര്യന്റെ ഉദാഹരണം പറഞ്ഞു. സൂര്യന്റെ രശ്മികള് എല്ലാ സ്ഥലത്തും എല്ലാവരിലും ഒരേപോലെ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പണ്ടൊക്കെ ഈ സിനിമ ടാക്കീസുകള് ഓലയൊക്കെ മേഞ്ഞിട്ടുണ്ടാവും. അപ്പൊ പകലൊക്കെ ആണെങ്കിൽ അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വട്ടത്തില് നിലത്ത് ഓട്ടയായിട്ട് ഒരു രശ്മി കടന്നാൽ മതി. അത് നോക്കുമ്പോ അതൊരു സൂര്യനാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പോഴായാലും ഗ്രഹണത്തിന്റെ സമയത്ത് അത് ആ ഒരു ഓട്ടയിൽ കൂടെ വരുന്ന വട്ട വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സൂര്യൻ പകുതി ആവണതും 1/4 ഭാഗം ആവണതും ഒക്കെ. അതാണ് ഒരു കണ്ണാടി ഇങ്ങനെ മറച്ചു വെച്ചിട്ടൊക്കെ നോക്കണില്ല. അപ്പൊ ഓരോ രശ്മിയും ഓരോ സൂര്യൻ തന്നെയാണ്. അതുപോലെ ഓരോ സകല ചരാചരങ്ങളുടെ ഉള്ളിലിരിക്കുന്നതും ഒരേ പരമാത്മാവാണ്. വേറെ വേറെ ജീവാത്മാക്കളാണ്. ജീവാത്മാവിനെയാണ് ഈ ഗുണങ്ങളൊക്കെ ബന്ധിക്കുന്നത്. പോയിട്ട് നമ്മൾ മായയിൽ പെടുന്നത് കൊണ്ട് അപ്പൊ അതിനെ മുക്തനാക്കിയിട്ട് പരമാത്മാവിലേക്ക് ചേർക്കലാണ് നമ്മളുടെ കർത്തവ്യം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഉദാഹരണം പറഞ്ഞത് പച്ചത്തേങ്ങ വെള്ളം ഒക്കെ ഉള്ളപ്പോ അത് ചിരട്ടേന്ന് വിട്ടു പോരില്ല. അങ്ങനെ വെള്ളം വറ്റി നമ്മളുടെ മായാമോഹങ്ങളാകുന്ന ഭൗതികത വറ്റി അത് കൊട്ടത്തേങ്ങയായി മാറുമ്പോ അതിന് ചിരട്ടയായിട്ട് ബന്ധമില്ലാതിരിക്കും. അതുപോലെ തന്നെ ഭഗവാൻ പറഞ്ഞൊരു ഉദാഹരണമാണ് പത്മപത്രമിവ അംഭസ എന്ന് പറഞ്ഞു. വെള്ളം കൊണ്ട് നനയാത്ത വെള്ളം ഒരു തുള്ളിയായിട്ട് അതിലിങ്ങനെ ഓടിക്കളിച്ചുകൊണ്ട് നിൽക്കും. പത്മപത്രം താമര ഇല പോലെ ആയിരിക്കണം
നമ്മളെ ഭൗതികമായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകളൊന്നും ബാധിക്കാൻ പാടില്ല. അതൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും. പക്ഷെ അതിൽ ഓവറായിട്ട് നമ്മൾ ഉൾപ്പെടരുത്. കാരണം അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, മാറും പിന്നെന്ന് പറഞ്ഞു. അപ്പോ ഈ 3 ഗുണങ്ങളെ പറ്റിയിട്ട് അവിടെ സൂചിപ്പിച്ചു. പരമാത്മാവിനെ ഈ 3 ഗുണങ്ങൾ ബാധിക്കുന്നതേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോ അർജുനൻ ചോദിക്കുകയാണ്, എന്താണ് 3 വിഭാഗം ഗുണങ്ങൾ എന്തൊക്കെയാന്ന് ചോദിക്കും. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഏറ്റവും വലിയ ജ്ഞാനം ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് 14-ാം അധ്യായം തുടങ്ങുന്നു. 14-ാം അധ്യായത്തിന് 27 ശ്ലോകമാണുള്ളത്. 1 മുതൽ 4 വരെയുള്ളത് ജീവാത്മാക്കൾ എങ്ങനെയാണ് ഈ ഗുണങ്ങൾ കൊണ്ട് മുക്തരാവുന്നത്, ബന്ധിതരാവുന്നത്, അതുപോലെ തന്നെ ആ ബന്ധനത്തിൽ നിന്ന് വിടുവിക്കുന്നത് എങ്ങനെയാണ്. 5 മുതൽ 9 വരെ ത്രിഗുണങ്ങളാൽ ആത്മാവിന്റെ ബന്ധനത്തിന്റെ വിവരണം പറയുന്നു. 10 മുതൽ 13 വരെ ഗുണത്തിന്റെ മേൽക്കോയ്മ. ഓരോ വ്യക്തികളിലും അവരുടെ സ്വഭാവം അനുസരിച്ച് നോക്കിയാൽ തന്നെ എനിക്ക് ഏത് ഗുണമാണ് മുന്നിട്ട് നിൽക്കുന്നത്, മേൽക്കോയ്മ ഏതാണ് എന്ന് അറിയാൻ പറ്റും. അങ്ങനെ 13 ശ്ലോകം നമുക്കിന്ന് പറയാം. പിന്നെ ദാമോദരാഷ്ടകവും പറയാനുണ്ട്. കാരണം നാളെ തൊട്ട് ഒരു മാസം, ഒക്ടോബർ 9 മുതൽ നവംബർ 8 വരെ ദാമോദര മാസം അല്ലെങ്കിൽ കാർത്തിക മാസമാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ്. അതിനെക്കുറിച്ച് ഈ 13 ശ്ലോകം കഴിഞ്ഞിട്ട് പറയാം. അപ്പൊ 1-ാമത്തെ ശ്ലോകം മുതൽ 4-ാമത്തെ ശ്ലോകം വരെ മുക്തി എന്താണ്, ബന്ധനം എന്താണെന്ന് പറയുന്നു. 1-ാമത്തെ ശ്ലോകം ശ്രീ ഭഗവാനുവാച പരം ഭൂയാ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യത് ജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിം ഇതോ ഗതാ. ഇതോ എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന്. ഏതിൽ നിന്ന്? ഈ സംസാര സാഗരത്തിൽ നിന്നും. യത് ജ്ഞാത്വാ എന്തറിഞ്ഞിട്ടാണോ, മുനയഃ സർവേ പരാം സിദ്ധി ഈ സകല ഋഷിമാരും മുനിമാരും രാജർഷിമാരും ഒക്കെ എന്തറിഞ്ഞിട്ടാണോ, എന്ത് ജ്ഞാനം നേടിയിട്ടാണോ അവർ മുക്തരായിട്ടുള്ളത്. ഏതു ഗുണത്തിനെ അതിവർത്തിച്ചാലാണ് നമ്മൾ സത്വഗുണം ആവുക, പിന്നെ ഭഗവാനോട് അടുക്കുക എന്നുള്ള കാര്യം മുനിമാർക്ക് അറിയാമായിരുന്നു. അതറിഞ്ഞിട്ടാണ് അവര് ഭഗവാനിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ ജ്ഞാനികളായി മാറിയത്. ഈ സംസാര സാഗരത്തിൽ നിന്നും അവര് രക്ഷപ്പെട്ടത്. ഭൂമിക്ക് മുകളിലുള്ള ലോകങ്ങളിൽ അവര് വസിക്കുന്നതൊക്കെ പരമസിദ്ധിയെ പ്രാപിച്ചത്. പരാം സിദ്ധിം ഇതോ ഗത. ഈ ഭൂമിയിൽ നിന്നും അല്ലെങ്കിൽ ഈ സംസാര സാഗരത്തിൽ നിന്നും യജ്ഞാത്വ എന്ത് ജ്ഞാനം നേടിയിട്ടാണ് പരമസിദ്ധിയെ പ്രാപിച്ചത് എന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞാല് ഇങ്ങനെ ഉപനിഷത്ത് വേദങ്ങള് ഒക്കെ പഠിച്ചിട്ട് തന്നെ വേണമെന്നൊന്നുമില്ല. ഭക്തി കൊണ്ട് മാത്രം ജ്ഞാനം ഉണ്ടാവും. അതിനുദാഹരണമായിട്ട് ഒരു കഥ ഇന്ന് ഹിന്ദു പേപ്പറിൽ ഉണ്ടായിരുന്നു. ചെറിയൊരു ഭാഗവതത്തിലുള്ളത് തന്നെയാണ്. ഒരു കൃഷിക്കാരൻ, അയാള് പണി എടുത്തിട്ട് ഭാര്യയും മക്കളെയൊക്കെ ഈ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആളാണ്. കാടിന്റെ അടുത്താണ്, പണ്ടത്തെ കാര്യമാണ്. അപ്പൊ കാട്ടിലേക്കാണ് പോവുക. എന്തിനാ? പഴങ്ങൾ പൊട്ടിക്കാനായിട്ടും അതുപോലെ വീണ് കിടക്കുന്ന ധാന്യമണികൾ കൊണ്ടുവന്ന് ഭക്ഷണം ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട്. അങ്ങനെ ഒരു ദിവസം പോയിട്ട് ഇയാള് പഴങ്ങൾ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു സ്വർണത്തിന്റെ ഒരു കട്ട, സ്വർണ്ണക്കട്ടി അവിടെ കിടക്കുന്നത് കണ്ടു. അപ്പൊ ഇയാള് ഞാൻ വെച്ചതല്ല, അത് എന്റെ അല്ല എന്നുള്ള മട്ടിൽ അത് എടുക്കാണ്ട് വന്നു. വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് വീട്ടിലേക്ക് ഒരു ജ്യോത്സ്യൻ വന്നു. ഭഗവാനാണത്. ഭാര്യയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ജാതകമൊക്കെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിന് ഇന്ന് കാട്ടിൽ നിന്ന് വലിയൊരു നിധി കൺമുന്നിൽ പെട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ സ്വഭാവം അനുസരിച്ച് അദ്ദേഹം ജ്ഞാനിയാണ്, എടുക്കില്ല. അപ്പൊ നിങ്ങൾ പറയണം, നിങ്ങൾക്ക് സ്വർണം ഇതൊക്കെ നല്ലതല്ലേ രക്ഷപ്പെടാനായിട്ട്, അപ്പൊ അതുകൊണ്ട് പറഞ്ഞോളൂ, അതെടുത്തിട്ട് വരാൻ പറയണം, നിർബന്ധിച്ച് പറഞ്ഞോളൂ എന്ന് പറയും. അപ്പൊ അവർക്ക് സന്തോഷം. അങ്ങനെ ആ സമയത്ത് ഭർത്താവ് പഴങ്ങളും ധാന്യങ്ങളൊക്കെ എടുത്തിട്ട് തിരിച്ചു വരും വീട്ടിലേക്ക്. അപ്പൊ വന്നപ്പോ ഇവര് ചോദിക്കും, ഇതൊരു ജ്യോത്സ്യനാണ്, ദിവ്യനാണ്, അദ്ദേഹം പറഞ്ഞല്ലോ ഇങ്ങനെ ഒരു സ്വർണ്ണക്കട്ട കണ്ടോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ആ ഞാൻ ഇന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്താ എടുക്കാതിരുന്നേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അത് നമ്മളുടെ അല്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പൊ ഈ ഭാര്യയ്ക്ക് ദേഷ്യം വന്നു. പോയി എടുത്തിട്ട് വരാൻ പറഞ്ഞു.
അപ്പൊ അദ്ദേഹം ഇല്ല, ഞാനത് എടുക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ ജ്യോത്സ്യനോട് പറഞ്ഞു, നിങ്ങളൊന്ന് പറയൂ, നിങ്ങൾ പറഞ്ഞാൽ അദ്ദേഹം കേൾക്കും പറഞ്ഞു. അപ്പം ആ ജ്യോത്സ്യനും പറയാൻ തുടങ്ങി, എന്തിനാ എടുക്കാതിരിക്കുന്നത്, അത് നിങ്ങളുടെയാണ്, അതുകൊണ്ടല്ലേ നിങ്ങളുടെ മുന്നിൽ അത് വന്ന് പെട്ടത്. അത് മാത്രല്ല ഇപ്പോഴത്തെ അതങ്ങോട്ട് കിട്ടിയാൽ നിങ്ങളുടെ ഈ ദാരിദ്ര്യവും ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ മാറൂലോ. നിങ്ങൾ സമ്പന്നരാവില്ലേ, സമ്പന്നരായാൽ തന്നെ സമൂഹത്തില് വലിയ നിലയും വിലയും ഒക്കെ കിട്ടില്ലേ, അതുകൊണ്ട് അത് പോയി എടുത്തോളൂ എന്ന് പറഞ്ഞു. എന്ത് ചെയ്താൽ ഒരു അസുഖം വന്നാൽ നിങ്ങൾക്ക് ചികിത്സിക്കാൻ പണം വേണ്ടേ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പോലെ ഉയർന്നു പോകാനായിട്ട് പണം ആവശ്യമില്ല, അത് തെറ്റല്ല, പോയി എടുത്തോളൂ എന്ന് പറയും. അപ്പൊ ഇദ്ദേഹം പറയും, ആവശ്യമില്ല, കാരണം എനിക്കിപ്പോ വളരെ സമാധാനമുണ്ട്, ഇനിയിപ്പോ അത് കൊണ്ടുവന്ന അത് സൂക്ഷിക്കാൻ ഒരു സ്ഥലം നോക്കണം, പിന്നെ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വേറെയാണ്, പിന്നെ അത് ഇവിടെ നിന്ന് കിട്ടി എങ്ങനെ വന്നു എന്നൊക്കെയുള്ള ആൾക്കാരുടെ ചോദ്യം, ലോട്ടറി കിട്ടിയ ആളുടെ കണ്ടില്ലേ, അതുപോലെയൊക്കെ വരും, അതുകൊണ്ട് എന്ത് തന്നെ പറഞ്ഞാലും ഞാനത് എടുക്കില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ തന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഇതാണ് ജ്ഞാനിയുടെ ലക്ഷണം പറഞ്ഞു. അങ്ങനെയാണ് ജ്ഞാനി എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അത് എന്തറിഞ്ഞിട്ടാണോ മുനിമാര് ജ്ഞാനികളുടെ ലോകത്തിലേക്ക് പോയത്, അത് ഈ ഗുണങ്ങളെ മറികടന്നിട്ടാണ് എന്നാണ് ഭഗവാൻ പറയാൻ പറയണത്. രണ്ടാമത്തെ ശ്ലോകം, ഇദം ജ്ഞാനം ഉപാശ്രിത്യ മമ സാധർമ്യമാഗത സർഗേ അഭിനോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഇതറിഞ്ഞാലേ പിന്നെ ജനിക്കുമ്പോ സന്തോഷിക്കൂല്ല, പ്രളയം ഉണ്ടാവുമ്പോ ബുദ്ധിമുട്ടുമില്ല, വിഷമിക്കുകയും ഇല്ല. എന്തറിഞ്ഞിട്ട്? ഈ ത്രിഗുണങ്ങളാൽ മലിനമാകാത്ത ജ്ഞാനം ലഭിക്കുമ്പോ മമ സാധർമ്യം ആഗത, ഭഗവാനോട് സമാനമായ അതീന്ദ്രിയ സ്വഭാവങ്ങൾ അവർക്ക് കിട്ടും. ഭഗവാന്റെ ലോകത്തില് നമ്മൾ കണ്ടില്ലേ, എല്ലാവരും 4 കൈകളുള്ളവരും ഭഗവത് സാരൂപ്യമുള്ളവരുമാണ്. അപ്പൊ ഭഗവാനോട് സമാനമായിട്ടുള്ള, ഭഗവാനോട് സാദൃശ്യമുള്ള അതീന്ദ്രിയത കിട്ടും ഈ ഗുണങ്ങളെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിഞ്ഞാല്. സദാ ഭഗവത് പാദത്തിലാവും ചിന്തയും മനസ്സും, പറഞ്ഞ കൃഷിക്കാരന്റെ പോലെ. സർഗേബി നോപജായന്തി, അവർ സൃഷ്ടികാലത്ത് പിന്നെ വീണ്ടും ജനിക്കില്ല. പ്രളയേന വ്യഥന്തി ച, പ്രളയത്തിലെ അവസാനം ലയം ഉണ്ടാകുമ്പോ, നാശം ഉണ്ടാകുമ്പോ അവർക്ക് അതിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു അവസ്ഥ. ഇത് ഇൻട്രൊഡക്ഷനാണ്, ആ ജ്ഞാനത്തെയാണ് ഞാൻ പറയാൻ പോകുന്നത്. മൂന്നാമത്തെ ശ്ലോകം, മമ യോനിർമഹദ്ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. ഭൗതിക സത്തയും അതിനുപരിയായുള്ള ജീവസത്തയും കൂടിയിട്ടാണ് ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളും ഉണ്ടാകുന്നത്. ഭഗവാന്റെ ബ്രഹ്മരൂപമാകുന്ന മൂലപ്രകൃതിയും ഭഗവാന്റെ അതേപോലെ തന്നെ ഗർഭസ്ഥാനമായിട്ടുള്ള ഭഗവത് ചൈതന്യവും കൂടിയിട്ടാണ് ഈ പ്രകൃതി, എല്ലാ ജീവജാലങ്ങളും ഉണ്ടാകുന്നത്. ഭഗവാന്റെ സഹായം ഇല്ലാതെ ഒന്നും ഉണ്ടാവില്ല ഈ ഭൂമിയിൽ. നമ്മള് ഈ ടെസ്റ്റ് ട്യൂബ് ശിശുക്കളുടെ കാര്യമൊക്കെ കേട്ടിട്ടില്ലേ, അച്ഛന്റെ ബീജവും അമ്മയുടെ ഇതൊക്കെ ഇവരെടുത്തിട്ട് അണ്ടവും ഒക്കെ എടുത്തിട്ട് ടെസ്റ്റ് ട്യൂബിന്റെ ഉള്ളിലൊക്കെ വളരെ സുരക്ഷിതമായിട്ടൊക്കെ യോജിപ്പിച്ച് സൈഗോട്ടാക്കിയാലും വീണ്ടും അത് അമ്മയുടെ ഉദരത്തിൽ വെക്കണം. അതിന് തുടിപ്പ് വരണമെങ്കിൽ, അല്ലെങ്കിൽ എത്ര ശ്രമിച്ചിട്ടും ഒരു പുഴുവിനെ പോലും സൃഷ്ടിക്കാൻ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർക്കും ഒന്നും പറ്റിയിട്ടില്ല. അപ്പോ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ ഒന്നും സാധിക്കില്ല. ഭഗവാന്റെ കടാക്ഷത്തോടു കൂടി അല്ലാതെ ഒരു ജീവനും ഈ ഭൂമിയില് എത്ര കുഞ്ഞി വൈറസ് അല്ല എന്തുതന്നെ ആയിക്കോട്ടെ അതുണ്ടാവാൻ പോണില്ല എന്ന് പറയുന്നത്. പ്രഭുപാദര് പറയുന്നു, അരിയുടെ കുമ്പാരത്തിന്റെ ഉള്ളിൽ നിന്ന് തേളിന്റെ കുട്ടികൾ വരുമ്പോ ചിലർ വിചാരിക്കും, ഈ അരി ഇങ്ങനെ എടുത്തു വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് തേളിന്റെ കുട്ടികൾ ഉണ്ടാവണതാണ് കൂട്ടി വെച്ചിട്ട് എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ലല്ലോ, അമ്മത്തേൾ എപ്പോഴോ വന്ന് അതിന്റെ ഉള്ളിൽ മുട്ടയിട്ട് പോകുന്നത് കൊണ്ടാണ് അതൊന്നും തേളും കുട്ടികൾ വരുന്നത്. അതുപോലെ ഭൗതിക പ്രകൃതിയാണ്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും മാത്രമാണ് ഈ ജനനങ്ങൾക്ക് കാരണം എന്ന് വിചാരിച്ചാൽ അത് തെറ്റാണ്. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് ഒന്നും സാധിക്കുകയില്ല. നാലാമത്തെ ശ്ലോകം,
സർവയോനിഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തി യാ താസാം ബ്രഹ്മ മഹദ്യോനിരഹം ബീജപ്രദ പ്രപിത. ഏതേത് പ്രകാരത്തിലുള്ള ദേഹധാരികളായ ജീവികൾ ഉണ്ടോ അവയ്ക്കെല്ലാം മൂലകാരണം ബ്രഹ്മമാണ്. ഞാനാണ് അവർക്കൊക്കെയുള്ള ബീജം പ്രദാനം ചെയ്യുന്നത്. ബീജപ്രദാവായിട്ടുള്ള പിതാവ്, അതായത് ജീവൻ കൊടുക്കുന്ന ഭഗവാൻ ഞാൻ തന്നെയാണ്. ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഭഗവാനാണ്. ഏതൊക്കെ ജീവജാലങ്ങളുണ്ടോ അവർക്കെല്ലാവർക്കും പിതാവായിട്ടുള്ളത്, നമ്മളുടെ എല്ലാവരുടെയും പിതാമഹനായിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ജീവാത്മാവായിട്ട് ഉള്ളിൽ വരുന്നത് കൊണ്ടാണ് നമുക്ക് ജീവൻ ഉണ്ടാകുന്നത്. ഭാഗവതത്തിലും രാമായണത്തിലൊക്കെ ആ ജീവൻ എങ്ങനെയാണ് ഉദരത്തില് ഗർഭപാത്രത്തില് തുടിച്ചു വരുന്നത് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഏതേത് പ്രകാരത്തിലുള്ള ദേഹധാരികളായ ജീവികൾ ആവിർഭവിക്കുന്നുവോ അവയ്ക്കൊക്കെ മൂലകാരണം ബ്രഹ്മമാണ്, ഞാനാണ് അവയ്ക്ക് ബീജം നൽകുന്ന പിതാവ്. അടുത്ത ശ്ലോകം സത്വം. ഇനി ത്രിഗുണങ്ങളെ പറ്റിയിട്ട് ഭഗവാൻ പറയാണ് കേട്ടോ. സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവ നിബന്ധനന്തി മഹാബാഹോ ദേഹിനമവ്യയം. എങ്ങനെയാണ് ഈ പലതരത്തിലുള്ള ആൾക്കാർ ഈ ഭൂമിയിൽ ഉണ്ടാവുന്നത്, എങ്ങനെയാണ് ഓരോ ഗുണത്തിനെ മറികടന്ന് അവർക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുന്നത് എന്ന് ഭഗവാൻ പറയാൻ പോവാണ്. 3 തരം ഗുണങ്ങളാണ്. അതല്ലാതെ മറ്റൊന്നുമില്ല. ഈ സത്വം രജസ് തമസ്, സത്വഗുണം രജോ ഗുണം തമോ ഗുണം, ഇത് ഗുണ പ്രകൃതി സംഭവ. പ്രകൃതിയാണ് ഈ 3 ഗുണങ്ങൾക്കും കാരണം. അതാണ് നമ്മളെ ഇങ്ങനെ ചരട് കൊണ്ട് കെട്ടി വലിക്കണ മാതിരി. ഈ ചിത്രം മുൻപ് കണ്ടിട്ടുള്ളതാണ്. സത്വ രജസ് തമ ഗുണങ്ങളാകുന്ന പ്രകൃതി നമ്മളെ പാവകളിക്കാരന്റെ കയ്യിലെ ചരട് പോലെ പിടിച്ചു വലിക്കുകയാണ്. അപ്പൊ ഏതാണോ അധികം നിൽക്കുന്നത് അതനുസരിച്ച് നമ്മൾ ആടും പാടും ഒക്കെ ചെയ്യും. പക്ഷെ അതിന്റെ മുകളിൽ ആരാളുള്ളത്? അതിനും അതീതനായിട്ടുള്ള ഭഗവാൻ ഉണ്ട്. അപ്പൊ ഭഗവാന്റെ കാല് പിടിക്കുന്നവർക്ക് ഇതൊന്നും പ്രശ്നമല്ല എന്നാണ് എപ്പോഴും പറഞ്ഞ് സ്ഥാപിക്കുന്നത്. വാസ്തവത്തില് ജീവാത്മാവ് അല്ലെങ്കിൽ ജനിക്കുമ്പോ നമ്മള് ഒരു ഗുണങ്ങളുടെയും അധീനതയിലല്ല. മരിക്കുമ്പോഴും ഈ ജീവൻ അതൊന്ന് വിട്ടുപോണ ജീവനും അതുപോലെ തന്നെയാണ്. പക്ഷെ കർമ്മത്തിനനുസരിച്ചിട്ടാണ് ഈ ദേഹങ്ങൾ ഉണ്ടാവുന്നത്. ജീവാത്മാവിന് വാസ്തവത്തിൽ വയറിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഇഷ്ടമില്ല എന്നാണ് പറയുന്നത്. ശ്രീശുകന്റെ കഥ പറഞ്ഞിട്ടുണ്ടല്ലോ. വ്യാസന്റെ പത്നിയായിട്ടുള്ള വാടികയുടെ ഗർഭത്തിലിരിക്കുമ്പോ ശ്രീശുകൻ അപ്പോഴേ ജ്ഞാനിയാണത്രേ. അപ്പൊ പുറത്തേക്ക് വരാൻ 16 വർഷം എടുത്തു എന്നാണ്. അവസാനം വ്യാസൻ ഭഗവാനൊക്കെ വന്ന് പറഞ്ഞതാണ്, ഒരിക്കലും ഈ പ്രകൃതി നിന്നെ ബാധിക്കില്ല, പ്രകൃതിയുടെ ഗുണങ്ങള് ബാധിക്കാത്ത ആത്മാവായിട്ട് തന്നെ ഈ ഭൂമിയിൽ തുടരാമെന്ന് പറഞ്ഞ ആ ഉറപ്പിലാണ് ശ്രീശുകൻ 16 വയസ്സുള്ള കുട്ടിയായിട്ടാണ് ജനിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ചിത്രകേതുവിന്റെ കഥയും അത് തന്നെയാണ് പറയുന്നത്. ചിത്രകേതുവിന് മഹാരാജാവായിരുന്നു. കുട്ടികളില്ലാതെ വളരെയധികം വിഷമിച്ചു. 100 പത്നിമാരുണ്ട് എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. എന്നിട്ടും ഒരു കുട്ടി പോലും ഇല്ലാതെ വളരെയധികം വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞ് അവസാനം അങ്കിരസ് മഹർഷി ആ വഴിക്ക് വരികയാണ്. അപ്പോ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അങ്കിരസ് മഹർഷി പറയും, എന്തിനാണ് ചിത്രകേതു, ഇനി കുറെ കാലം കൂടി കഴിഞ്ഞ് മരിച്ചു പോണതല്ലേ, അപ്പൊ അതിന് ഭഗവാനോട് ചേരാനല്ലേ ആഗ്രഹിക്കേണ്ടത്. അപ്പൊ പറയും, പറ്റില്ല, എനിക്ക് എന്തായാലും അങ്ങ് ഒരു കുട്ടിയെ തരാനായിട്ട് അനുഗ്രഹിക്കണം എന്ന് പറയും. അങ്ങനെ അങ്കിരസ് മഹർഷി ഒരു കുട്ടി, അപ്പൊ തന്നെ മഹർഷി പറയും, കുട്ടി ഉണ്ടാകും, അപ്പൊ നിനക്ക് സന്തോഷം ഉണ്ടാവും, പക്ഷെ അതുപോലെ തന്നെ ആ കുട്ടി നിന്റെ ദുഃഖത്തിനും കാരണമാവും എന്ന് പറയും. ആയിക്കോട്ടെ, സാരില്ല. അങ്ങനെ ഒരു കുട്ടി ജനിക്കും, എല്ലാവർക്കും വലിയ സന്തോഷാവും, രാജാവ് ഉത്സവം പോലെ കൊണ്ടാടും. ആ കുട്ടി കുറച്ച് ചെറിയ പ്രായം തന്നെ, 3-4 വയസ്സാവുമ്പോഴേക്കും അതിന്റെ അമ്മയുടെ സപത്നിമാരുണ്ടല്ലോ, 100 പത്നിമാരില്ലേ, സ്വാഭാവികമായിട്ടും കുട്ടിയുടെ അമ്മോട് രാജാവിന് കൂടുതൽ സ്നേഹം ഉണ്ടാവും. അപ്പൊ മറ്റുള്ള പത്നിമാർക്കൊക്കെ ദേഷ്യം വന്ന് ഈ കുട്ടിയെ വിഷം കൊടുത്തു കൊല്ലും. അപ്പോ രാജാവ് അലമുറയിട്ട് കരയും, എല്ലാവർക്കും സങ്കടാവും, ആ കുട്ടിയുടെ അമ്മ ബോധം കെട്ടു വീഴും. ആ സമയത്ത് അന്ന്
അനുഗ്രഹിച്ച ആൾ ആ വഴിക്ക് വരും. ആരാണ്? അങ്കിരസ് മഹർഷി. അദ്ദേഹത്തിന്റെ കൂടെ നാരദരും ഉണ്ടായിരുന്നു. നാരദർ വന്നിട്ട് പറഞ്ഞതല്ലേ, അപ്പൊ പറയും ഒന്നും പറ്റില്ല, എനിക്ക് എന്തായാലും കുട്ടിയെ വേണം എന്ന് പറഞ്ഞ് രാജാവ് വളരെ ഇങ്ങനെ പറയാൻ തുടങ്ങും. അപ്പൊ അങ്കിരസ് മഹർഷി നാരദരോട് പറയും എന്താ ചെയ്യാ. അപ്പൊ നാരദര് പറയും എന്റെ യോഗശക്തി ഉപയോഗിച്ചിട്ട് ഞാൻ ഈ ജീവാത്മാവിനെ, വിട്ടുപോയിട്ടുള്ള ആ ജീവാത്മാവിനെ ഈ ശരീരത്തിലേക്ക് തന്നെ കൊണ്ടുവരാന്ന് പറയും. എന്നിട്ട് ആ കുട്ടിക്ക് നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിന്നോട്ടെ. അപ്പൊ പറയും അയ്യോ എന്നെ വിട്ടിരിക്കില്ല, എന്റെ കുട്ടി എപ്പോഴും എന്റെ മടിയിലാണ് ഇരിക്കുക, എനിക്ക് അത്രയധികം വർത്തമാനം പറയും, സന്തോഷമാണ്, അതുകൊണ്ട് അവൻ ജീവിച്ച് തിരിച്ചു വന്നാല് പിന്നെ എന്നെ വിട്ടു പോവെന്ന് പറഞ്ഞാൽ പോയിക്കോട്ടെ എന്ന് പറയും. അങ്ങനെ നാരദരുടെ യോഗശക്തി കൊണ്ട് ഈ ശരീരത്തിന് ഈ ജീവാത്മാവിനെ തിരിച്ചു വിളിക്കും. അപ്പൊ കുട്ടി എണീക്കും. അപ്പൊ ഇവരൊന്നും പരിചയമില്ലാത്തൊരു മുഖഭാവത്തിലാണ് നിൽക്കുന്നത്. കാരണം ജീവാത്മാവ് ആ ശരീരം വിട്ട് പോയി കഴിഞ്ഞു. അപ്പൊ നാരദര് പറയും മകനെ, നീ കുറച്ചു കാലം കൂടി ഈ ഭൂമിയിൽ ഈ അച്ഛനെയും അമ്മയും മഹാരാജാവിനെയൊക്കെ സന്തോഷിപ്പിച്ചിട്ടിരിക്കൂ, ഇവർക്ക് വലിയ സങ്കടാണ് പോണത് പറയുമ്പോ ആ കുട്ടി എന്താ പറയണത്? അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാല് ഞാൻ കുറേ ജന്മങ്ങൾ ജനിച്ചിട്ടും മരിച്ചിട്ടും ഉണ്ട്. അതില് കുറേ അച്ഛനമ്മമാർക്കൊക്കെ സങ്കടമുണ്ട്. അതിൽ ഏത് അച്ഛനമ്മമാരെയാണ് ഞാൻ സഹായിക്കേണ്ടത്, സാന്ത്വനിപ്പിക്കേണ്ടത് എന്ന് ചോദിക്കും. അങ്ങനെ കുറെ തത്വങ്ങളൊക്കെ പറയുമ്പോ ചിത്രകേതുവിന് പെട്ടെന്ന് ബോധോദയം ഉണ്ടാവും. അങ്ങനെ ആ ജീവാത്മാവ് തിരിച്ച് വന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഈ ശ്വാസം അങ്ങോട്ട് നിൽക്കുന്നവരെ, ജീവൻ അങ്ങോട്ട് പോണ വരെ ഉള്ളൂ ഈ എല്ലാ നാടകങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ഭൂമിയിലെ ഈ ചരടുവലിക്ക് അനുസരിച്ച് ഇങ്ങനെ ആടണതും നാടകം അഭിനയിക്കുന്നതും ഒക്കെ. ഇതാണ് പറയണത്. ശാശ്വതനായാണ് ജീവാത്മാവ്. ജീവാത്മാവിന് ഇതൊന്നും ബാധകമല്ല. പക്ഷെ പ്രകൃതിയുടെ സംഗമത്തോടെ ഒരു ശരീരത്തിലേക്ക് അത് പ്രവേശിക്കുന്നു, അതിന്റെ പൂർവകർമ്മങ്ങൾക്കനുസരിച്ച്. പിന്നെയും അതിന് രക്ഷപ്പെടാനുള്ള വഴികൾ ഏറെയുണ്ട്. അതിനൊന്നും ശ്രമിക്കാതെ ഈ ചരടുവലിയിൽ ഉൾപ്പെടാനാണ് ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുകയാണ്, ഭഗവാന്റെ കാല് പിടിക്കാതെ എങ്കില് അത് തന്നെയാണ് വഴിയുള്ളൂ. രക്ഷപ്പെടാനുള്ള വഴികൾ അധികം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ജീവാത്മാവ് ബന്ധനസ്ഥനാവുന്നത്? ജീവാത്മാവ് ഈ ഗുണങ്ങളാലാണ് ബന്ധനസ്ഥനാകുന്നത്. 3 ഗുണങ്ങൾ അടങ്ങിയ ഭൗതിക പ്രകൃതിയാണ് സത്വം, രജസ്, തമസ്. ഈ ഭൗതിക ലോകത്തിലെ ത്രിഗുണങ്ങളാൽ വ്യാമോഹിതനായിട്ടാണ്, മോഹം കാരണമാണ് ബന്ധിതനാകുന്നത്. ഇനി 6ാമത്തെ ശ്ലോകം. ഇനി ഓരോന്നിന്റെയും ഗുണങ്ങൾ വേറെ വേറെ പറയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് വേണം, ഏത് കൂട്ടണം, ഏത് കുറയ്ക്കണം എന്നൊക്കെ പറയാൻ പറ്റും. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖേന ബധ്നാദി ജ്ഞാനസംഖേന ചാനഘ. അതില് സത്വമുണ്ട്, രജസ് ഉണ്ട്, തമസുണ്ട്. അപ്പൊ അതില് സത്വഗുണത്തിന്റെ കാര്യമാണ് ഈ ശ്ലോകത്തിൽ. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ 3 ഗുണങ്ങളുടെ സത്വഗുണത്തിന്റെ കയ്യിലുണ്ട് ചരട്. അതെങ്ങനെയാണ് നമ്മളെ ബന്ധിക്കുന്നത് എന്നാണ് പറയുന്നത്. വിശുദ്ധമാണ്, പ്രകാശമാനമാണ്, അതായത് അവരുടെ ബുദ്ധിക്ക് കൂടുതൽ തെളിച്ചമുണ്ടാവും. അവര് ഭഗവാനോട് കൂടുതൽ ഭക്തിയുള്ളവരാണ്. അതുകൊണ്ട് ഭക്തിയുള്ളവർക്ക് ഭഗവാൻ 10ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് ബുദ്ധിയോഗം ദദാമ്യഹം. അങ്ങനെ കൂടുതൽ ബുദ്ധി തന്നിട്ടുള്ള ആൾക്കാരാണ് ഈ സത്വ ഗുണങ്ങളുള്ളത്. അപ്പോ പാപമോചകവുമാണ് സത്വം, നമ്മളെ നിർമ്മലന്മാരാക്കുന്നതാണ് സത്വം. അപ്പോ സുഖസംഖേന ബന്ധനാദി, അത് എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് വെച്ചാല് സുഖം, ഇങ്ങനെ ഭഗവാനോട് ഇങ്ങനെ ചേർന്നിരിക്കുന്നത് സുഖമാണ്, അല്ലെങ്കിൽ എനിക്ക് ആധ്യാത്മികമായ അറിവ് കൂടുതൽ ഉള്ളത് നല്ല കാര്യം, ഞാൻ വലിയ ആളാണ്, എനിക്ക് ഇങ്ങനെ പറയാൻ പ്രസംഗിക്കാനൊക്കെ അറിയാം എന്നുള്ള ഒരു ബോധം, ഒരു അഭിമാനം, അഹങ്കാരം, എന്താ പറയാ, അത് വന്നു കഴിഞ്ഞാൽ അതാണ് ബന്ധിക്കുക. സുഖസംഖേന ബധ്നാദി ജ്ഞാനസംഖേന ചാനഘ. അങ്ങനെ സുഖത്താലും പിന്നെയും കൂടുതൽ വേണം, എനിക്കിപ്പോ രാജസോല്യ താമസോല്യ, എനിക്ക് സത്വം മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു അഭിമാനം,
ഉണ്ടാവും. ആവശ്യത്തിന് എനിക്ക് അറിവൊക്കെ ഉണ്ട്, ആരെങ്കിലും സംശയമൊക്കെ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു ഭാവം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് സത്വഗുണം ബന്ധിപ്പിക്കുന്നത്. അപ്പൊ കൂടുതൽ ജ്ഞാനത്തിനെയും സുഖത്തിനെയും ഭക്തിയെയും ഒക്കെ പ്രദാനം ചെയ്യുന്നത് ഈ സത്വഗുണമാണ്. അത് നിർമ്മലമാണ്, ബുദ്ധിയെ കൂടുതൽ പ്രകാശിപ്പിക്കും. 3 ഗുണങ്ങളിൽ വെച്ച് നല്ലത് അത് തന്നെയാണ്. സത്വഗുണം നിർമ്മലമാണ്, ആത്മജ്യോതിസ് കൂടുതൽ പ്രകാശിക്കും. ഈ സത്വഗുണം പക്ഷെ ആത്മസുഖം വീണ്ടും വീണ്ടും എനിക്ക് അനുഭവിക്കണം, ഇങ്ങനെ ഇരിക്കുമ്പോ എന്തൊരു സുഖമാണ്, അത് ഇനിയും വേണം എന്നൊരു ആഗ്രഹം വരും. അപ്പൊ എന്താ ഉണ്ടാവുക, കൂടുതൽ നല്ല ഒരു ഗൃഹത്തില് അല്ലെങ്കിൽ ഇത് കൂടുതൽ അനുഭവിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്ത് ജനിക്കാൻ അത് ഇടവരും. അതാണ് ബന്ധിപ്പിക്കുന്നു എന്ന് പറയുന്നത്. അതിന് പകരം അത് വേണ്ട, ഭഗവാനോട് ചേരൽ മാത്രമാണ്, അല്ലാതെ അറിവ് ഒന്നും പിന്നെ ഇതിനും എത്രയോ അറിയാനുണ്ട് എന്നുള്ളൊരു ഭാവമുള്ള ആൾക്കാർക്ക് ഞാൻ എത്രയോ പുല്ല് പോലെ ഒരു ഇൻസിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ആളാണെന്ന് വിചാരിച്ചാല് അവര് ആ സത്വഗുണം ബാധിക്കില്ല. ഇനി അടുത്ത ശ്ലോകം രജോ ഗുണത്തിന്റെ കാര്യമാണ് പറയുന്നത്. രജോരാഗാത്മകം വിദ്ധി തൃഷ്ണ സമുദ്ഭവം തന്നിബന്ധനാദി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അളവറ്റ തൃഷ്ണ ആധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ബലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. പ്രഭുപാദര് പറയണു, ഈ ഭൂമിയിൽ 80% അല്ല 90% ആൾക്കാരും ഈ ഗുണത്തിലാണ്. രാഗാത്മകമായിട്ടുള്ള ഡിസയറിൽ നിന്ന് മോഹങ്ങൾക്ക് അടിമപ്പെട്ട് നിൽക്കുന്ന ഗുണമാണ് രജോ ഗുണം. ഈ രജോ ഗുണത്തിലുള്ളവർക്ക് ഇന്ദ്രിയ സുഖങ്ങളില് മതി വരില്ല ഒരിക്കലും. നല്ലോണം പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, അങ്ങനെയുള്ള വിചാരങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നല്ല ജോലി കിട്ടണം. പിന്നെ അവരുടെ ആഗ്രഹങ്ങളും മോഹങ്ങളും ഒരിക്കലും നിൽക്കില്ല, അവസാനിക്കില്ല. ഉയർന്ന പദവി വേണം, സമ്പത്ത് എത്ര കിട്ടിയാലും മതിയാവില്ല, നല്ല കുടുംബത്തിൽ നിന്നുള്ള ബന്ധം വേണം, അതുപോലെ തന്നെ വലിയ വീട് പണിയണം, കുറെ വണ്ടികൾ വേണം, ആവശ്യത്തിലധികവും സമ്പത്ത് ഉണ്ടാക്കണം. അങ്ങനെ എന്താ ഉണ്ടാവുക, പുനരഭിജനനം. ഈ കാര്യങ്ങൾ ആഗ്രഹങ്ങളൊക്കെ തീരണ്ടേ, അതുവരെ ജനിച്ചും മരിച്ചും തന്നെ ഇരിക്കും. അപ്പം ഒരിക്കൽ ഒരു മുനിയുടെ ശാപത്താല് നമ്മളുടെ ദേവേന്ദ്രൻ പന്നിയായിട്ട് ജനിച്ചു. പന്നിയായിട്ട് ജനിച്ച എവിടെയാ കിടക്കുക അറിയാലോ, ചളിക്കുണ്ടിലാണ് കിടക്കുക. അങ്ങനെ കുറെ കുട്ടികളായി, ഭാര്യയൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോ നാരദർ ആ വഴി വന്നു. എന്നിട്ട് പറഞ്ഞു, ദേവേന്ദ്ര എന്താണ്, മതിയായി, ഇനി തിരിച്ചു പോവാറായില്ലേ എന്ന് ചോദിച്ചപ്പോ, എന്ത് മതിയായിന്ന്, എനിക്ക് ഈ ഭൗതിക ലോകമാണ് ഇഷ്ടം, ഇത് ഇവിടെ തന്നെ മതി, എനിക്ക് ഈ കുട്ടികളുടെ കളി ചിരിയൊക്കെ കാണുമ്പോ എന്താ ഒരു സന്തോഷം തോന്നണത് എന്ന് വാദിച്ചു. ദേവേന്ദ്രനായാലും പന്നിയായിട്ട് ജനിച്ചാലും വിരോധമില്ല, അത്രയ്ക്കും ശക്തമാണ് ഭൗതികമായ മായയുടെ വലി എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടായാൽ, എന്നിട്ട് പിന്നെ നാരദര് പറഞ്ഞ് മനസ്സിലാക്കി ദേവേന്ദ്രന് ശാപമോക്ഷത്തിലേക്ക് നയിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ ഭഗവാന്റെ വാക്ക്, ഭഗവത്ഗീത നമ്മളെ ഇങ്ങനെ മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ കിടന്ന് അലയേണ്ടവരല്ല, നമ്മൾക്ക് വലിയൊരു ലക്ഷ്യമുണ്ട് എന്നുള്ളത് പറഞ്ഞു തരണം ഭഗവാന്റെ വാക്കിൽ കൂടി. അങ്ങനെ കർമ്മസംഗേന ദേഹിനം, നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടാണ് അത് കുടുക്കിയിടുന്നത്. അതുകൊണ്ട് കർമ്മം നിഷ്കാമമായിട്ട് ചെയ്യണം എന്നതിന്റെ തത്വം. അടുത്ത ശ്ലോകം ഈ തമോ ഗുണത്തിന്റെ കാര്യമാണ് പറയുന്നത്. തമസ്തു, തമസാകട്ടെ, അജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദ ആലസ്യ നിദ്രാഭി തന്നിബന്ധനാദി ഭാരത. തമോ ഗുണമാകട്ടെ എല്ലാ ജീവജാലങ്ങളെയും മോഹിപ്പിക്കുന്നു. അജ്ഞാനത്തിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ് അത്. ജീവനെ പ്രമാദം, ആലസ്യം, നിദ്ര എന്നിവ കൊണ്ടാണ് അത് ബന്ധിപ്പിക്കുന്നത്. സർവശരീരികളെയും വ്യാമോഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ എന്താണ്? പ്രമാദം, തെറ്റിദ്ധാരണ എന്നാണ് പ്രമാദത്തിന് അർത്ഥം. അല്ലാതെ നമ്മൾ സാധാരണ ഉപയോഗിക്കും പ്രമാദമായ കേസ് എന്നൊക്കെ, അങ്ങനെ അത് തമിഴിലോ മറ്റുണ്ട് തോന്നുന്നു. മലയാളത്തിൽ അങ്ങനെ അർത്ഥമില്ല. പ്രമാദം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധാരണ എന്നാണ്. അതുപോലെ അലസത, നിദ്ര, ഇത് മൂന്നുമാണ് ഈ
താമസ ഗുണികളുടെ പ്രധാന ലക്ഷണങ്ങൾ. എപ്പോഴും ഉറങ്ങണം, അല്ലെങ്കിൽ എനിക്ക് മടിയാണ്, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ചെയ്യാൻ കുറെ കാര്യമുണ്ട് പക്ഷെ മടിയായിട്ട് വയ്യ. ശരീരത്തിന് ആരോഗ്യമില്ലാത്തവരുടെ കാര്യമല്ല, ഉണ്ടായിട്ടും ചെയ്യാൻ മടിയാണ്. ഇങ്ങനെ എത്രയോ ആൾക്കാരുണ്ട് ഊർജ്ജസ്വല, അത് ഉള്ളപ്പോ തന്നെ മടി പിടിച്ച് വെറുതെ ടിവിയുടെ മുന്നിൽ സോഫയിൽ ഇങ്ങനെ കിടന്ന് കപ്പലണ്ടി കുറിച്ചുകൊണ്ട് ഇരിക്കുന്ന ആൾക്കാരില്ലേ, അവരെ കുറിച്ചാണ് പറയണത്. അലസത, പ്രമാദം, നിദ്ര എന്നിവ വഴി അത് ജീവാത്മാവിനെ ബന്ധിപ്പിക്കാണ്. അതിൽ നിന്നും രക്ഷപ്പെടണം എന്നാണ് ഭഗവാൻ പറയണത്. പ്രമാദ ആലസ്യ നിദ്രാഭിസ്തന്നിബധ്നാതി ഭാരത. സർവർക്കും ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ മതിഭ്രമം ഉണ്ടാവില്ലേ, അപ്പൊ നമുക്ക് മനസ്സിലാക്കണം അത് എന്നെ തമോ ഗുണം ബാധിക്കാണ്. നിദ്ര, രാവിലെ എണീക്കണം എന്ന് മനസ്സ് പറയുമ്പോ വേണ്ട കുറച്ചു നേരം കൂടെ കിടക്കാം എന്ന് പറയണത്, അല്ലെങ്കിൽ മടിയായിട്ട് നല്ല കാര്യം ചെയ്യാനൊന്നും നല്ലൊരു പുസ്തകം എടുത്ത് വായിക്കട്ടെ എന്ന് പറയുമ്പോ പിന്നെയാവാം എന്ന് പറയണതൊക്കെ തമോ ഗുണമാണ്. പിന്നെ രാവിലെ ഇപ്പൊ എണീക്കുന്ന കാര്യമാണെങ്കിൽ തന്നെ സത്വഗുണിയാണെങ്കിൽ അയാൾക്ക് ഒന്നും വേണ്ട, ആ നേരം തന്നെ ഉണർന്നോളും. അയ്യോ നാമം ചെല്ലാനുണ്ടല്ലോ, അല്ലെങ്കിൽ കുളിക്കണ്ടേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ വന്ന് വേഗം എണീക്കും. രജോ ഗുണ ഒരു വിധേന എണീറ്റാൽ തന്നെ ഇങ്ങനെയുള്ള കാര്യമൊന്നും ചെയ്യില്ല, എക്സസൈസ്, ഓട്ടം ചാട്ടം ഒക്കെ ആയിരിക്കും. പിന്നെ ധൃതിപ്പെട്ട് ഇങ്ങനെ പണികൾ ചെയ്യാം, വേഗം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കും. തമോ ഗുണിയാണെങ്കിലോ നമുക്ക് ഓഫ് ചെയ്തിട്ട് ഉറങ്ങും, കുറെ നേരം കൂടെ കഴിഞ്ഞിട്ട് എന്താ ഇപ്പൊ ഇത്ര തിരക്ക് എന്ന് വിചാരിക്കും. അതേപോലെ ഇപ്പൊ ഒരു സപ്താഹം ഉണ്ട് വിചാരിക്കുക, സപ്താഹത്തിന് പോയി, 3 ആളും പോയി. സത്വഗുണി എന്ത് ചെയ്യും, അവിടെ ഇരുന്ന് ആദ്യം തൊട്ട് അവസാനം വരെ കേൾക്കും, അതിലെ തത്വങ്ങളൊക്കെ ഉൾക്കൊള്ളും. രജോ ഗുണി എന്ത് ചെയ്യും, കുറച്ചു നേരമൊക്കെ കേൾക്കും, ഭക്ഷണത്തിന്റെ സമയമായോ നോക്കും, തിക്കും തിരക്കും കുട്ടിയാലും വേണ്ടില്ല, പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് പോരും. മറ്റേ ആളോ തമോ ഗുണി എന്ത് ചെയ്യും, അവിടെ പോയിരുന്നു ഉറങ്ങും, ഭക്ഷണം കഴിക്കും, പിന്നെ ഉറങ്ങും. അങ്ങനെ ഓരോ ചെറിയ കാര്യത്തിൽ പോലും നമുക്ക് ഈ 3 ഗുണങ്ങളെ കുറിച്ചും അറിയാൻ പറ്റും. അപ്പൊ അത് മാത്രല്ല ചില സമയത്ത് 3ഉം ഉണ്ടാവും. രാവിലെ സത്വഗുണം ഉണ്ടാവും, രാവിലെ നേരത്തെ എണീക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ തമോ ഗുണാവും, രജോ ഗുണാവും, നല്ല തിരക്കിട്ട് ജോലികൾ ചെയ്യും. അതാണ്, അങ്ങനെ ആവാൻ പാടില്ല. അത് ചെയ്യുമ്പോഴും മനസ്സിൽ നിന്ന് ആ സത്വഗുണം പോവാൻ പാടില്ല. നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാണ്ട് പറ്റില്ലല്ലോ, ഭക്ഷണം ഉണ്ടാക്കണം, എന്തൊക്കെ പണികൾ ഉണ്ടാവും, അതൊക്കെ ചെയ്യുമ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ട് ആ സത്വഗുണം വിടാതെ ഇരിക്കണം. അത് കഴിയുമ്പോൾ ഉറക്കം, കുറച്ച് സമയം കിട്ടിയാൽ ഉറങ്ങട്ടെ, അല്ലെങ്കിൽ സീരിയൽ കാണട്ടെ, അങ്ങനെ തോന്നാൻ പാടില്ല. അതാണ്, ഒരു ആളെ തന്നെ പല ഗുണങ്ങളും ബാധിച്ചാലും സത്വഗുണം വേണം എപ്പോഴും മുന്നിട്ട് നിൽക്കുവാൻ എന്നത് ശ്രദ്ധിക്കാനാണ് ഈ 3 ഗുണങ്ങളെ പറ്റി ഭഗവാൻ ഇത്ര വിസ്തരിച്ച് പറയുന്നത്. സത്വഗുണി ബുദ്ധിമാനാണ്, പാപപ്രതികരണങ്ങളിൽ നിന്നും ഏറെക്കുറെ മോചിപ്പിക്കുന്നു. പക്ഷെ എന്താണ്, ജ്ഞാനത്തെയും സന്തോഷത്തെയും ഉളവാക്കുന്നു. എനിക്ക് കുറച്ചും കൂടിയും സന്തോഷം വേണം ഭഗവാന്റെ കാര്യങ്ങളിൽ തന്നെ, അതേപോലെ എനിക്ക് കുറച്ചും കൂടിയും ജ്ഞാനം വേണം എന്ന് പറയുമ്പോൾ എന്തുണ്ടാവും, സത്വഗുണം ബന്ധിക്കും. സത്വഗുണത്തിന്റെ ഉദാഹരണമാണ് ശാസ്ത്രജ്ഞന്മാരും തത്വചിന്തകരും ഒക്കെ. പക്ഷെ അവർക്ക് കുറച്ചും കൂടിയും കാര്യങ്ങൾ ചെയ്യണം എന്ന ഒരു ആഗ്രഹം ഉണ്ടാവും, അത് അടുത്തൊരു ജന്മത്തിന് കാരണമാകും. രജോ ഗുണത്തിലെ ബന്ധനം എങ്ങനെയാണ്, ഭൗതിക സുഖങ്ങളില് താല്പര്യം കൂടും, ഇന്ദ്രിയ സുഖ ആസ്വാദനങ്ങളിൽ മതി വരാതാവും. അയാൾക്ക് രാഷ്ട്രത്തിലോ സമൂഹത്തിലോ ഉന്നതമായ പദവി ലഭിക്കണം എന്നുള്ള അടക്കാനാവാത്ത ആഗ്രഹം ഉണ്ടാവും. സന്തുഷ്ടമായ കുടുംബജീവിതം വേണം, നല്ല വീടും നല്ലവരായ മക്കളും ഭാര്യയും ഉണ്ടാവണം. തനിക്കൊരു വീടുണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് കൊട്ടാരം പോലെയുള്ള ഒന്നാവണമെന്ന് ഉദ്ദേശിക്കും. താൻ അതിൽ എന്നെന്നും താമസിക്കാൻ പോകുന്നു എന്നാണ് അയാളുടെ വിചാരം. ആരുടെ, രജോ ഗുണിയുടെ. ഒരാളൊരിക്കൽ വലിയ വീട് പണിതുള്ള സമ്പത്ത് മുഴുവനും എടുത്തിട്ട് അയാള് വീട് പണി, പിന്നെ കുറെ കടം വാങ്ങുകയൊക്കെ ചെയ്ത് ആ നാട്ടിലെല്ലാവരെയും അസൂയപ്പെടുത്തണം, അതാണ് ലക്ഷ്യം. അങ്ങനെ പണിത് കഴിഞ്ഞപ്പോ സമാധാനം കിട്ടാനില്ല. അപ്പൊ ഓടി ജ്യോത്സ്യന്റെ അടുത്തേക്കൊക്കെ പോയപ്പോ
ഇയാൾ പറഞ്ഞു, അയ്യോ സ്ഥലം നന്നല്ല, വീട് വെച്ച സ്ഥലം അത്ര ശരിയല്ല, അപ്പൊ എന്തിനാ വീട് വിൽക്കാനായിട്ട് പിന്നെ ശ്രമിച്ചു തുടങ്ങി. അതെന്താ കാരണം? അത് പോരാ പോരാ എന്നുള്ള ആ ഒരു രജോ ഗുണം മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ഇനി തമോ ഗുണാണെങ്കിലോ, തമോ ഗുണം എങ്ങനെയാണ് ബന്ധിക്കുക? ഉറക്കം, എപ്പോഴും ആലസ്യമായിരിക്കും. മനുഷ്യനെ പ്രഭുപാദർ പറയുന്നു, മനുഷ്യന് ദിവസത്തിൽ 6 മണിക്കൂർ മാത്രം ഉറങ്ങിയാൽ മതി. അത്യാവശ്യം ആരോഗ്യമുള്ള ആളുടെ കാര്യമാണ് പറയുന്നത്. അതിന് പകരം മടി പിടിച്ച് 10-12 മണിക്കൂർ ഉറങ്ങുകയാണ്. പിന്നെ എങ്ങനെയാണ് മോചനത്തിന് വഴി ഉണ്ടാവുക? അവരുടെ വിധി എന്താണ്? നീചമായ യോനികളുടെ മൃഗങ്ങളായിട്ടൊക്കെ ജനിക്കേണ്ടി വരും. സദാ അവര് വിഷാദഗ്രസ്തരായിരിക്കും. എന്ത് സന്തോഷമുള്ള സാഹചര്യം ആണെങ്കിലും അതിന്റെ അപ്പുറത്തുള്ള കാര്യം ആലോചിച്ചിട്ട് അവര് സങ്കടപ്പെടും, വിഷാദമായിരിക്കും. അങ്ങനെ ഒരിക്കലും ആവാൻ പാടില്ല. സദാ സന്തോഷവാനായിരിക്കണം. നമുക്ക് ഭഗവാൻ കണ്ണ് ചെവി ഒക്കെ പ്രവർത്തിക്കുന്നതായിട്ട് തന്നിട്ടില്ലേ? എത്രയോ ആൾക്കാർക്ക് അതുപോലും ഇല്ലാതെ വെറും വടി പോലെ കിടക്കണ ആൾക്കാരില്ലേ? അപ്പൊ നമ്മള് കിട്ടിയതിൽ സന്തോഷിച്ചിട്ട് വേണം ഇരിക്കാൻ. ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടുന്നു. ക്യൂ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഈ ആരാണ്? ബിവറേജസിലേട്ടാ. അത് ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടവരൊക്കെ ഈ തമോ ഗുണികളാണ്. ഉന്മാദവും അലസതയുമാണ് അവരുടെ മുഖമുദ്ര. ഇനി അടുത്ത ശ്ലോകം, 9ാമത്തെ ശ്ലോകം. സത്വം സുഖേ സഞ്ജയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തു തമ പ്രമാദേ സഞ്ജയത്യുത. 3 ഗുണവും നമ്മളെ ബന്ധിപ്പിക്കുന്നുണ്ട്. സത്വഗുണം എങ്ങനെയാണ്? സത്വഗുണം ബന്ധിക്കുമ്പോൾ സന്തോഷമുണ്ടാവുന്നു. രജോ ഗുണം കർമ്മങ്ങൾ കൊണ്ട് നമ്മളെ ബന്ധിപ്പിക്കുന്നു. ഉന്മാദം, പ്രമാദം, അതുപോലെ നിദ്ര, ആലസ്യം ഒക്കെ ഉള്ള തമോ ഗുണാവട്ടെ നമ്മളെ ബന്ധിപ്പിച്ച് ഒരു വലിയ കുഴിയിലെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്നു. ജ്ഞാനം ആകുന്ന തെളിച്ചമുള്ള പ്രകാശത്തിനെ അങ്ങനെ കട്ടിയുള്ള ഒരു കടലാസ് കൊണ്ട് ആവരണം ചെയ്തിരിക്കുക, ഒരു ലൈറ്റിനെ ഇങ്ങനെ മൂടിയിരിക്കുക വിചാരിക്കുക. അപ്പോ ഏറ്റവും പുറത്തെ താമസ ഗുണാണ്. അവർക്കൊന്നും കാണില്ല. 2-3 ലെയർ കൊണ്ട് വിജ്ഞാനത്തിനെ മൂടിയിരിക്കുകയാണ്. ഒരെണ്ണം കഴിയുമ്പോ മാറ്റുമ്പോ കുറച്ച് പ്രകാശം വരാൻ തുടങ്ങും. അപ്പൊ രാജസ ഗുണാണ്. പിന്നെയും എല്ലാം അതും കൂടെ മാറ്റുമ്പോ അത് സത്വഗുണമാവും, നല്ല പ്രകാശവും. പിന്നെയും അതും ഒരു കവറും കൂടെ മാറ്റിയാല് ആ പ്രകാശം താങ്ങാനാവാത്തത്ര ബ്രൈറ്റ് ആയിരിക്കും. അതാണ് ശുദ്ധ സത്വഗുണം എന്ന് ഇനി പറയും. അപ്പൊ സത്വം സുഖേ സഞ്ജയതി. നമുക്ക് സത്വഗുണം സുഖം ആയിട്ട് നമ്മളെ ബന്ധിക്കുന്നു. രജ കർമ്മണി ഭാരത. രജസ് കർമ്മങ്ങളിലൂടെ നമ്മളെ ബന്ധിക്കുന്നു, അല്ലയോ അർജുന. ജ്ഞാനം ആവൃത്യതു തമ പ്രമാദേ സഞ്ജയത്യുത. ഈ തമോ ഗുണികളാകട്ടെ അവർക്ക് എപ്പോഴും നല്ല കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എപ്പോഴും തെറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതിലൊരു പ്രായച്ചിട്ടും അവർ ചെയ്യില്ല. അതാണ് അവരുടെ കടമ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ആർക്കും ഒരു ഉപകാരവും ചെയ്യില്ല. എപ്പോഴും ഇങ്ങനെ ആഘോഷിച്ച് പണം അതിന് മാത്രം ചെലവാക്കി യാതൊരു സൽക്കർമ്മവും ചെയ്യാണ്ടിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവര് തമോ ഗുണികളാണ്. സത്വം സുഖേ സഞ്ജയതി രജ കർമ്മണി ഭാരത ജ്ഞാനം ആവൃത്യതു തമ പ്രമാദേ സഞ്ജയത്യുത. അതുകൊണ്ട് അങ്ങനത്തെ ഈ തമോ ഗുണത്തില് ഒരിക്കലും അടിമപ്പെടാതിരിക്കണം. പിന്നെ ഒരു വ്യക്തിയുടെ ഉള്ളിൽ തന്നെ 3 ഗുണവുമുണ്ട്. അതിന്റെ മേൽക്കോയ്മയെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. 10ാമത്തെ ശ്ലോകം. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജ സത്വം തമശ്ചൈവ തമ സത്വം രജസ്തദാ. ചിലപ്പോൾ സത്വഗുണം രജസിനെയും തമസിനെയും കീഴ്പ്പെടുത്തുന്നു. ചിലപ്പോൾ രജോ ഗുണം സത്വത്തിനെയും തമസിനെയും കീഴ്പ്പെടുത്തുന്നു. തമോ ഗുണം സത്വത്തെയും രജസിനെയും കീഴ്പ്പെടുത്തി പ്രബലമായി നിൽക്കുന്നു ചില സമയത്ത്. അങ്ങനെ അവര് 3 തമ്മിൽ സദാ മത്സരമാണ്. അപ്പോ നമ്മളത് മനസ്സിലാക്കിയിട്ട് സത്വഗുണത്തിനെ എപ്പോഴും നിലനിർത്തണം. അതിനായിട്ട് നമ്മൾ പരിശ്രമിച്ച് രജസിനെയും തമസിനെയും മാറ്റണം. അങ്ങനെ ആ ബുദ്ധി തെളിയുമ്പോൾ നമുക്ക് നല്ല അറിവുണ്ടാവും. ഈ ഒരു ആട്ടിൻകുട്ടി
ആട്ടിൻകുട്ടികളുടെ കൂട്ടത്തിൽ ഒരു ചെന്നായക്കുട്ടി പെട്ട കഥ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ അതിനറിയില്ല താനൊരു ചെന്നായിയാണ്, തനിക്ക് ഇത്രയും ശക്തി ഉണ്ട്, ഈ ആടിനെയൊക്കെ തിന്നാൻ ആളാണ് താൻ എന്നുള്ളത് അതിനറിയില്ല. അത് ആടിന്റെ അമ്മ തള്ളാടാണ് അതിനെ കുട്ടിയാകുമ്പോ തന്നെ കൊണ്ടുവന്ന് വളർത്തിയത്. അപ്പൊ ആട് കരയണ പോലെ കരയണു, ആട് തിന്നണ പോലെ പുല്ല് തിന്നണു, അങ്ങനെയായിരുന്നു. പക്ഷെ അതിനെ ഒരിക്കൽ ജ്ഞാനമുണ്ടായപ്പോ, വെള്ളത്തിൽ അതിന്റെ നിഴല് കണ്ടപ്പോ അതിന് സ്വയം ബോധ്യം വന്നു, ഞാൻ ചെന്നായിയാണ്, ഞാൻ ഇവിടെ നിൽക്കേണ്ട ആളല്ല എന്നുള്ള കാര്യം. അതുപോലെ നമ്മള് ശ്രദ്ധയോട് കൂടിയിട്ട് ശ്രമിക്കണം, സാത്വികനാവാനായിട്ട് ആദ്യം ശ്രമിക്കണം എന്നാണ് അതിൽ പറയുന്നത്. ഇനി 11ാമത്തെ ശ്ലോകം. സർവദ്വാരേഷു ദേഹേസ്മിൻ, ഓരോ ഗുണവും പ്രബലമായാലത്തെ അവസ്ഥയാണ് പറയുന്നത്. സത്വഗുണം പ്രബലമായാൽ എന്താണ് ഉണ്ടാവുക? സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വം ഇത്യുദാ. എല്ലാ ഇന്ദ്രിയങ്ങളിലും അന്ധകരണത്തിലും അറിവിന്റെ പ്രകാശമാണ്. പ്രകാശം നല്ലവണ്ണം തെളിഞ്ഞു വരും, സത്വഗുണം വർദ്ധിക്കുന്നതായിട്ട് നമുക്കറിയാം. അതായത് നമ്മളുടെ കണ്ണുകള് ഈ മായക്കാഴ്ചയുടെ ഒക്കെ അപ്പുറത്ത് അതിനേക്കാളും നമുക്ക് സന്തോഷം ഭഗവാനെ കാണുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ നമുക്ക് സത്വഗുണമാണ് കൂടുതൽ. അതുപോലെ മൂക്ക് ഈ ഓരോ മസാലയൊക്കെ കൂട്ടിയിട്ടുള്ള ഭക്ഷണത്തിന് ഇങ്ങനെ മണം കേൾക്കുമ്പോഴേക്കും കഴിക്കാൻ തോന്നുക, ആ വിചാരത്തിൽ നിന്നും അതിനേക്കാളും സന്തോഷം നമ്മളുടെ മൂക്കിന് തുളസിയുടെയും കളഭത്തിന്റെയും ഒക്കെ സുഗന്ധത്തിൽ നിന്ന് കിട്ടുന്നുണ്ടോ? അതാണോ കൂടുതൽ സന്തോഷം തരുന്നത്? അങ്ങനെയാണെങ്കിൽ നമ്മൾ സത്വഗുണത്തിലാണ്. അതുപോലെ ചെവി, മറ്റുള്ളവരിങ്ങനെ ഏഷണി പറയുമ്പോൾ അതിൽ കൂടുതൽ സന്തോഷിക്കാതെ ഭഗവാന്റെ നാമം അല്ലെങ്കിൽ ഭഗവാന്റെ കഥകള്, ഭഗവാന്റെ കീർത്തനങ്ങള് നമ്മൾ തന്നെ ചൊല്ലിയാലും ചൊല്ലി കേൾക്കുമ്പോഴും അതിലാണ് കൂടുതൽ സന്തോഷം ഉണ്ടാവണതെങ്കിൽ സത്വഗുണത്തിലാണ്. അങ്ങനെയാണ് ഓരോ ഇന്ദ്രിയങ്ങളും പ്രകാശത്തിലേക്ക് നയിക്കുമ്പോൾ നമ്മൾ അറിയണം നമ്മൾ സത്വഗുണത്തിലാണ് ഉള്ളത്. നാവ് അതുപോലെ തന്നെ വെറുതെ വൃദ്ധ വർത്തമാനം പറയുന്നതിനേക്കാൾ ഭഗവാന്റെ അപ്പോഴൊരു സന്തോഷമൊക്കെ ഉണ്ടാവും, പക്ഷെ അതിനേക്കാൾ ഏറെ ഇഷ്ടം നമുക്ക് ഭഗവത് നാമം ജപിക്കാനായിരിക്കണം. അതാണ് സത്വഗുണത്തിന്റെ. അപ്പൊ അങ്ങനെ നമുക്ക് തന്നെ തോന്നും നമ്മളുടെ ശരീരം പ്രകാശിക്കുന്നുണ്ട് എന്നുള്ളതായിട്ട്. ഇനി രജോ ഗുണത്തിന്റെ കാര്യമാണ് 12ാമത്തെ ശ്ലോകം. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാം അശമസ്പൃഹ രജസി ഏതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. രജോ ഗുണമാണ് വർദ്ധിച്ചതെങ്കിൽ സദാ ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കും, തേനീച്ചട പോലെ ഒരു പോകുന്ന തേൻ കുടിക്കും, പിന്നെ പോകുന്ന തേൻ കുടിക്കും, അങ്ങനെ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് എന്താ വല്ല കാര്യമുണ്ടോ? അലക്സാണ്ടർ മരിക്കുന്ന സമയത്ത് പറഞ്ഞില്ലേ, ഞാന് ഒരു നിമിഷം കളയാതെ വെട്ടിപ്പിടിക്കാനായിട്ട് ഓടി നടക്കുകയായിരുന്നു. എന്താണ് കാര്യം ഉണ്ടായത്? 34ാമത്തെ വയസ്സിൽ അദ്ദേഹം മരിച്ചുപോയി. അപ്പൊ ഒന്നും കൊണ്ടുപോകാണ്ടാണ് പോയത്. ഈ ഭാരതത്തിലേക്ക് വരണമെന്ന് അദ്ദേഹത്തിന്റെ അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള അരിസ്റ്റോട്ടിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭാരതത്തിൽ അതിനു വേണ്ടി അദ്ദേഹം വന്നു, യോഗികളെ കണ്ടു, കുറച്ചു പേരോട് അങ്ങോട്ടൊക്കെ വിളിച്ചുകൊണ്ട് പോകാൻ കാര്യമായിട്ട് ശ്രമിച്ചു. അവരാരും ആ സുഖസമൃദ്ധിയുടെ ലോകത്തിലേക്കൊന്നും അവര് പോയില്ല. കാരണം അവരൊക്കെ സത്വത്തിനെയും അതിക്രമിച്ചിട്ടുള്ള ജ്ഞാനികളായിരുന്നു. അതാണ് പറയുന്നത്, രജോ ഗുണത്തിൽ മുഴുകിയിട്ട് നമ്മളുടെ ആയുസ് മുഴുവനും അതിന് കളയരുത്. ലോഭപ്രവൃത്തിരാരംഭ കർമ്മണാം അശമസ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഞാനാണ്, എനിക്ക് വേണം, എന്റെയാണ് എന്നുള്ള ഈ തോന്നലൊക്കെ ഈ രജോ ഗുണത്തിൽ നിന്നാണ്. അതിയായിട്ടുള്ള ആസക്തി, വീണ്ടും വീണ്ടും കണ്ടില്ലേ, ഒരാള് പണം കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, എപ്പോഴും പേടിയാണ്, അത് വല്ലവരും കൊണ്ടുപോകോ, വലുതെന്ന് എണ്ണം കുറയോവോ എന്നും പറഞ്ഞ് കൂട്ടിപ്പിടിച്ച് ചെലവാക്കാത്ത പണം ആവശ്യം പണമല്ല, വെറും കടലാസാണ് എന്ന് പറയൂലോ. വർദ്ധിക്കുമ്പോൾ, രജോ ഗുണം വർദ്ധിക്കുമ്പോഴാണ് അങ്ങനെയൊക്കെ തോന്നുക. കഠിനമായ പ്രയത്നം, ആവശ്യത്തിന് പ്രയത്നിച്ചാൽ മതി. അത് കഠിനമായിട്ട് ഇപ്പൊ ഓഫീസാണെങ്കിലും എന്താണെങ്കിലും പണി തന്നെ പണി എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരില്ലേ, അങ്ങനെ ചെയ്യണ്ടാന്ന്. അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ, മോഹ ആവേശം,
കാമിനി കാഞ്ചനത്തിന്റെ പിന്നാലെ ഓടുന്നവരൊക്കെ ഈ രജോ ഗുണികളാണ്. കുരുനന്ദന. ഇനി 13ാമത്തെ ശ്ലോകം. അപ്രകാശോ അപ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവ ച തമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. തമസ് വിവൃദ്ധമാകുമ്പോൾ, തമോ ഗുണം വർദ്ധിക്കുന്ന സമയത്ത് എന്താ ഉണ്ടാവുക? തേജസ് ഇല്ലാണ്ടാവും. എപ്പോഴും ഉറങ്ങുന്ന ഒരാൾക്ക്, ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്ന ആൾക്ക് വല്ല തേജസ്സും ഉണ്ടാവുക? മടിയായിരിക്കും എപ്പോഴും. പ്രവർത്തനത്തിനൊന്നും ഒരു ശേഷിയില്ല. കഴിവതും എന്തെങ്കിലും ചെയ്ത് ഓടിപ്പോരണം എന്നൊക്കെയുള്ള പോലെയാണ് ഉണ്ടാവുക. പിന്നെ തെറ്റിദ്ധാരണയാണ്, എല്ലാവരും സംശയമാണ്, ഈ ലോകം മാത്രമേ ഉള്ളൂ, ഇതിന്റെ അപ്പുറത്തൊരു ലോകമില്ല എന്ന് പറഞ്ഞാലും കേൾക്കാനൊന്നും അയാൾക്ക് താല്പര്യമില്ല. സത്വത്തിന്റെ കാര്യത്തിൽ ഭഗവാൻ പറഞ്ഞു പ്രകാശമാണ്. ഇവിടെ പറയുന്നു അപ്രകാശമാണ്. എപ്പോഴും ഒരു ഇരുട്ട് പിടിച്ച പോലെ, കാണുമ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷമേ തോന്നില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് തമോ ഗുണികൾ. അവർ ഭയങ്കര മടിയന്മാരായിരിക്കും. പണ്ടൊരു രാജാവ് മടി പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് കേട്ടിട്ടുണ്ട് ഇല്ലേ? മടിയനായിട്ടുള്ള കുറച്ച് പേരെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ ഒരാളിത് പിന്നാക്കം നടന്ന് വരുന്നു. അപ്പൊ അതെന്താ ഇയാൾ ഇങ്ങനെ വരണേന്ന് ചോദിച്ചപ്പോ അയാള് പറഞ്ഞു, അല്ല, ഇവിടെ വന്നിട്ട് കാര്യം കേട്ടിട്ട് പിന്നെ തിരിഞ്ഞൊക്കെ നടന്ന് പോണ്ടേ, അതിലെളുപ്പം ഇങ്ങനെ തന്നെ പോവാലോ. അപ്പൊ അങ്ങനെ മടിയൊക്കെ ആവും ഈ തമോ ഗുണം വർദ്ധിക്കുമ്പോ. അപ്പോ തെറ്റുകൾ തന്നെ പിന്നെയും തെറ്റുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ഒരു വിഷമം അതുകൊണ്ട് തോന്നില്ല. പിന്നെ എന്താണ് ഇപ്പൊ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തതെന്നും ബുദ്ധിയിൽ തെളിയില്ല. എപ്പോഴും പരിഭ്രമായിരിക്കും. എന്താണാവോ ഇനി വരാൻ പോണത് എന്നുള്ള ചിന്തയായിരിക്കും. ഇതൊക്കെ തമസ് വർദ്ധിച്ചാൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ജാഗരൂകരായിട്ടിരിക്കണം. ഇനി കുട്ടികളുടെ കാര്യമാണെങ്കിലും നമുക്ക് അവരെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അവരെ ഈ സത്വഗുണത്തിലേക്കായിട്ട് നമ്മൾ അവരെ നയിക്കണം. കുറേശ്ശെ ആയിട്ട്. അവർ ഉണരുന്ന സമയം ഏതാണ്? ഒരു 7 മണിക്ക് 6 മണിക്ക് ഉണരണം, അല്ലെങ്കിൽ 7 മണിക്ക് മുമ്പായിട്ടെങ്കിലും അവരെ ഉണർത്താൻ ശ്രമിക്കണം. അപ്പൊ അവര് സത്വഗുണികളാണ്. അതല്ലാതെ രാവിലെ 8 മണി വരെ ഉറങ്ങിയിട്ട് പിന്നെ ചാടിപ്പടഞ്ഞ് ഓടി സ്കൂളിൽ പോവുക, അങ്ങനെയാണെങ്കിൽ അവർ രജോ ഗുണികളാണ്. തമോ ഗുണികളാണെങ്കിൽ സ്കൂളില്ലാത്ത ദിവസമൊക്കെ 10 മണി വരെയൊക്കെ ഉറങ്ങും. ഉറങ്ങാൻ അനുവദിക്കരുത്. അപ്പൊ എങ്ങനെയായാലും സ്വാഭാവികമായി തന്നെ സത്വഗുണം വന്നോളും. അതുപോലെ തന്നെ അവർ വായിക്കുന്ന പുസ്തകങ്ങൾ എന്താന്ന് നോക്കുക. ഈ തമോ ഗുണം കൂട്ടുന്ന അടി, ഇടി, അങ്ങനെയുള്ള പരസ്പരം കലഹിക്കല്, അങ്ങനെയുള്ള പുസ്തകങ്ങളാണെങ്കിൽ അത് തമോ ഗുണാണ് വരിൽ കൂടാൻ പോണത്. പിന്നെ അതല്ലാതെയുള്ള മൃഗങ്ങളുടെ കഥയൊക്കെയാണ്. സിംഹം എങ്ങനെയാ മറ്റുള്ളവരെ കൊല്ലുക, അങ്ങനെയുള്ള മൃഗങ്ങളുടെ പോലത്തെ കഥകളും അല്ലെങ്കിൽ പണം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളും ഒക്കെയാണ് അവരോട് വായിക്കുന്നതെങ്കിൽ രജോ ഗുണമാണ്. കുറച്ചെങ്കിലും കൃഷ്ണകഥകളൊക്കെയാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. സാത്വിക ഗുണങ്ങളാണ് കൂടുതൽ ഇഷ്ടം കാണുന്നത് എന്ന് വെച്ചാല് അവർ സത്വഗുണികളായിരിക്കും. അതുപോലെ ഉണർന്നതിന് ശേഷമായാലും ആ കിടക്കയിൽ തന്നെ കിടന്നിങ്ങനെ മൊബൈൽ നോക്കിയൊക്കെ അലസരായിട്ടിരിക്കുകയാണെങ്കിൽ തമോ ഗുണമായിരിക്കും. അതല്ലാതെ ഓടിച്ചാടി നടക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ രജോ ഗുണികളായിരിക്കും. എണീച്ച ഉടനെ കുളിച്ച് നല്ല കാര്യങ്ങൾ നാമജപമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ സത്വഗുണികളായിരിക്കും. അതേപോലെ ഉറങ്ങണ സമയമായാലും അതെ, 9 മണി ഒക്കെ ആകുമ്പോഴേക്കും കുട്ടികൾ ഉറങ്ങിക്കോട്ടെ, ഇത് സത്വഗുണാണ്. 11 മണി വരെ ഇരുന്ന് വെറുതെ TV കാണുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് രജോ ഗുണാണ്. 2 മണി വരെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും തമോ ഗുണമാണെന്ന് പ്രഭുപാദര് പറയുന്നു. അതുപോലെ തന്നെ സാത്വിക ഗുണമുള്ള ആൾക്കാരെ കുട്ടികളാണെങ്കിലും എപ്പോഴും അവർ ചിരിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും പ്രസന്ന വദനമായിരിക്കും അവരുടെ. രാജസ ഗുണമുള്ളവരാണെങ്കിൽ അവര് എപ്പോഴും വർത്തമാനം പറഞ്ഞിട്ടും ആക്റ്റീവായിട്ടും ഇരിക്കും. താമസ ഗുണമാണെങ്കിലോ എപ്പോഴും ദേഷ്യം, ആരെ കണ്ടാലും തല്ലുകൂടും. അങ്ങനെയുള്ള ആളുകളാണ് തമോ ഗുണം. അപ്പൊ നമ്മള് കുട്ടികളെ തന്നെ ചെറുപ്പത്തില് സാത്വിക ഗുണത്തിലേക്ക് നയിക്കാനായിട്ട് ശ്രമിക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ 13 ശ്ലോകമാണ് ഇന്ന് വിചാരിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ദാമോദരാഷ്ടകം. നാളെ തൊട്ട് ദാമോദര മാസം തുടങ്ങാണ്. ഒരു മാസം വളരെ വളരെ ശ്രേഷ്ഠമാണ്. എന്താന്നുള്ളത് നമ്മൾ അറിയണം. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ് കേട്ടോ.
ഹരേ കൃഷ്ണ. ദാമോദര മാസം എന്ന് പറഞ്ഞാല് നമ്മള് അറിയാലോ, യശോദാമ്മ ഭഗവാനെ മടിയിലിരുത്തി പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുക്കളയില് പാല് തിളച്ചു പൊങ്ങണു എന്നുള്ള സംശയം തോന്നിയപ്പോ കുട്ടി അവിടെ ഇരുത്തിയിട്ട് നിർബന്ധമായിട്ട് പിടിച്ചു മാറ്റിയിട്ട് അടുക്കളയിലേക്ക് പോയപ്പോ കൃഷ്ണന് ദേഷ്യം വന്ന് ആ പാൽക്കുടമൊക്കെ തട്ടി മാറ്റി അവിടെ വെണ്ണ വെച്ചിരുന്നത് എടുത്തിട്ട് കുരങ്ങന്മാർക്കും പൂച്ചകൾക്കും ഒക്കെ കൊടുത്തു. അത് കണ്ട് യശോദാമ്മക്ക് ദേഷ്യം വന്നു. അപ്പോ കയ്യില് കടകോലുണ്ട്, അടി കിട്ടിയാലോ എന്ന് പേടിച്ചിട്ട് ഉണ്ണിക്കണ്ണൻ ഓടിയപ്പോ യശോദാമ്മ പിന്നാലെ ഓടി. അത് കൂടുതൽ വേഗത്തിൽ ഓടിയത് കൊണ്ട് പിടികിട്ടിയപ്പോ എന്ത് ചെയ്തു, നിന്നെ ഞാൻ ഈ ഒരലുമ്പിൽ കെട്ടിയിട്ടെന്നും പറഞ്ഞിട്ട് ആ കുഞ്ഞി വയറുമ്പിൽ കയറ് കെട്ടിയിട്ട് ദാമ ഉദരം, അതാണ് ദാമോദരൻ എന്ന് പേര് വന്നത്. ദാമം എന്ന് പറഞ്ഞ കയറ്, ആ കയറുകൊണ്ട് ഇങ്ങനെ ബന്ധിക്കാൻ നോക്കുമ്പോ എത്രയായാലും ഭഗവാനെ കെട്ടിയിടാൻ പറ്റണില്ല. അങ്ങനെ അമ്മ വയർത്തു ക്ഷീണിച്ചു എന്ന് കണ്ടപ്പോ ഇത് എന്തൊരു അത്ഭുതമാണ് എന്ന് വിചാരിച്ച് വിഷമിച്ചപ്പോ എന്താ ചെയ്യാ ഭഗവാനെ എന്ന് വിളിച്ചപ്പോ ഭഗവാൻ അതിനെ അനുവദിച്ചു. അങ്ങനെ നമ്മൾ പ്രയത്നിക്കുകയും ഭഗവാന്റെ അനുവാദം ഉണ്ടെങ്കിലേ ഭഗവാനെ ബന്ധിക്കാൻ, നമ്മളുടെ മനസ്സിൽ ബന്ധിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഇത് മനസ്സിലാക്കി. അപ്പോ ഭഗവാൻ എന്ത് ചെയ്തു, ആ ഒരലെ ഒരു ഏലസ് പോലെ എടുത്ത് മുട്ടുകുത്തി നടന്ന് മണിഗ്രീവനും അളകൂബരനും കുബേരപുത്രന്മാർക്ക് മോക്ഷം കൊടുത്തു എന്നുള്ള ആ കഥ ഉണ്ടല്ലോ, അതാണ് ദാമോദര കഥ. അത് നടന്ന ആ ലീല നടന്നത് ഈ കാർത്തിക മാസത്തിലാണ്. കാർത്തിക മാസം നാളെ തുടങ്ങുന്നു, നവംബർ 8-ന് അവസാനിക്കുന്നു. അപ്പൊ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഭഗവാന്റെ പല ലീലകളും പല പ്രായത്തില് ഈ കാർത്തിക മാസത്തിലാണ് നടന്നിട്ടുള്ളത്. ഗോവർദ്ധനം ഉയർത്തിയതും ഈ കാർത്തിക മാസത്തിലാണ്. അതേപോലെ തന്നെ രാസലീല നടന്നതൊക്കെ ഈ കാർത്തിക മാസത്തിലാണ്. അത്ര ഈ സമയത്ത് ഭഗവാന് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം നെയ്ത്തിരി വെക്കുക. ആരതി, നെയ്വിളക്ക് കൊണ്ട് ആരതി കൊടുക്കണം. അതാണ് ചെയ്യുന്നത്. ഈ ദാമോദര മാസത്തില്, കാർത്തിക മാസത്തില് എന്ത് ചെയ്താലും, എന്ത് പുണ്യങ്ങൾ ചെയ്താലും അത് 100 ഇരട്ടി ഫലം തരുന്നതാണ്. അപ്പോ മുടങ്ങാതെ ഒരു മാസം നമ്മൾ നെയ്വിളക്കൊണ്ട് ഭഗവാനെ ആരതി ചെയ്യണം. പിന്നെ എങ്ങനെ ആരതി ചെയ്യണം എന്നാണ് ഇസ്കോന്റെ നിയമം പ്രകാരം പറയുകയാണെങ്കിൽ, ഭഗവാന്റെ രൂപത്തിന്റെ വിഗ്രഹത്തിന്റെ കാൽക്കലായിട്ട് 4 തവണ ആരതി ഒഴിയണം. പിന്നെ വയറിന്റെ ഭാഗത്ത്, ഈ ദാമം ബന്ധിച്ചിട്ടുള്ള ഉയരത്തിന്റെ ഭാഗത്ത്, ഉദരത്തിന്റെ ഭാഗത്ത് 2 തവണ ഒഴിയണം. മുഖാംബുജത്തില് 3 തവണ നെയ്വിളക്ക് ഇങ്ങനെ ഒഴിയണം. അത് കഴിഞ്ഞിട്ട് മുഴുവൻ ശരീരത്തിനുമായിട്ട് 7 തവണ ഫുൾ ബോഡി ആക്കണം. എന്നിട്ട് ദാമോദരാഷ്ടകം ഭക്തിപൂർവം ചൊല്ലണം. അതിൻ്റെ ഒപ്പം തന്നെ കൂടുതൽ നാമജപവും ചെയ്യണം. ഈ ഒരു മാസം അവസരമാണ് നമുക്ക് ഉയരാനായിട്ട്, സത്വഗുണം വളർത്താനായിട്ട്. അതൊരിക്കലും കളയണ്ട. ഭഗവാന്റെ ഭക്തന്മാരിൽ വെച്ചിട്ട് വാത്സല്യ ഭക്തി കൊണ്ട് ഏറ്റവും മുന്നിൽ നിന്നിരുന്ന ആളാണ് അമ്മ യശോദ. ആ യശോദാനന്ദന എന്ന് വിളിച്ചാൽ തന്നെ ഭഗവാന് കൂടുതൽ ഇഷ്ടമാണ്. അപ്പോ 100 ഇരട്ടി പുണ്യം കിട്ടുന്ന ഈ മാസം നമ്മളെല്ലാവരും ഒരു നെയ്വിളക്ക് കൊണ്ട് ഭഗവാനെ ഒഴിയാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ചെയ്യേണ്ട കാര്യങ്ങള് കുറച്ച് കാര്യങ്ങളുണ്ട്. ജപം കൂട്ടണം, ഭാഗവതം വായിക്കുക അല്ലെങ്കിൽ ഭാഗവതം കേൾക്കുക ചെയ്യണം, ഭഗവാനെ ധ്യാനിക്കണം, ദാമോദരാഷ്ടകം ചൊല്ലണം, ഭഗവാന്റെ പ്രസാദമായിട്ട് ഭക്ഷണങ്ങൾ കഴിക്കണം. അതുപോലെ തന്നെ തുളസി ദേവിയെ ആരാധിക്കണം. കൃഷ്ണഭക്തി തരണേ തുളസി ദേവിന്ന് പ്രാർത്ഥിക്കണം. ഭഗവാന് വേണ്ടിയിട്ട് നമുക്ക് പറ്റുമെങ്കിൽ പായസോ സ്വീറ്റ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് നിവേദിക്കണം. സത്സംഗം ചെയ്യണം, ദാനം ചെയ്യണം. കാരണം അതിനൊക്കെ ഫലം കൂടുതൽ കിട്ടുന്ന ഈ ഇതൊക്കെ ഉണ്ടാവില്ലേ, ഓഫറുകൾ ഉണ്ടാവില്ലേ, 50% പൈസ തന്നാൽ മതി 100% സാധനം തരാന്ന്, അതുപോലത്തെ അത്രയധികം പുണ്യം കിട്ടുന്ന സമയമാണ്. അത് വെറുതെ കളയരുത്. അതുപോലെ തന്നെ ഭഗവത്ഗീതയിലെ 12-ാമത്തെയും 15-ാമത്തെയും അധ്യായങ്ങള് ഈ 30 ദിവസം രണ്ടും കൂടി 40 ശ്ലോകമേ ഉള്ളൂ. എപ്പോഴെങ്കിലും ഉണർന്നിരിക്കണം. 18 മണിക്കൂറില്ലേ, 6 മണിക്കൂറല്ലേ ഉറങ്ങണ്ടു. അപ്പോ അത് വായിക്കാനും ശ്രമിക്കാം. ഇത്രയൊക്കെ ചെയ്താലേ നമ്മൾ ഈ മാസം കഴിയുമ്പോഴേക്കും തന്നെ ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയരാൻ സാധ്യതയുണ്ട്. ഇനി ദാമോദരാഷ്ടകം 10 മിനിറ്റ് മതി, ഒന്ന് ഓടിച്ച് പറയാം. ദാമോദരാഷ്ടകത്തില്, അഷ്ടകം എന്ന് പറഞ്ഞാൽ അറിയാലോ, 8 ശ്ലോകമാണ് ഉള്ളത്.
വളരെ വിശേഷപ്പെട്ട സ്തുതിയാണിത്. ഭഗവാനെ കണ്ടിട്ട്, ആ രൂപം കണ്ടിട്ട് ഇങ്ങനെ കണ്ണുനീര് വരുന്ന മാതിരിയുള്ള ഒരു സ്തുതിയാണിത്. ശ്ലോകം 1 ഇത് ഗ്രൂപ്പിൽ ഇടാട്ടോ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രാജമാനം യശോദാഭിയോലുഗലാധാവമാനം പരാമൃഷ്ടമത്യന്തതോ ധൃത്യ ഗോപ്യ. ആനന്ദപൂർണവും ജ്ഞാനവും ശാശ്വതവുമായ രൂപത്തോടു കൂടിയ ഇതും മകരകുണ്ടലം ചലിക്കുന്ന കാതുകളോട് കൂടിയവനും ദിവ്യമായ ഗോകുലത്തിൽ മനോഹരമായി പ്രകാശിക്കുന്നവനുമായ ഉണ്ണികൃഷ്ണൻ തന്റെ അമ്മ കടഞ്ഞുകൊണ്ടിരുന്ന തൈർക്കലം ഉടച്ചു. മുറിയിൽ തൂക്കിയിരുന്ന വെണ്ണ മോഷ്ടിച്ചു. ആ കുറ്റത്തിൽ അമ്മയ്ക്ക് ദേഷ്യം വന്നു. അമ്മയെ ഭയന്ന് വേഗത്തിലോടുകയായിരുന്നു. എന്നാൽ പിറകിൽ നിന്നും അതിലും വേഗം, അത്യന്തതോ ധൃത്യ, അതിലും വേഗത്തില് യശോദാ മാതാവ് ഉണ്ണികൃഷ്ണനെ പിടിക്കാനായിട്ട് ഓടി പിടികൂടി. പരമപുരുഷനായ അങ്ങനെയുള്ള ദാമോദര ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. ഞാൻ അതിന്റെ അർത്ഥം. രണ്ടാമത്തെ ശ്ലോകം. രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംഭോജയുഗ്മേന സാദംഗനേത്രം മുഹുശ്വാസകമ്പത്രിരേഖാംഗകണ്ഠ സ്ഥിതഗ്രൈവം ദാമോദരം ഭക്തിബന്ധം. കരഞ്ഞുകൊണ്ട് യശോദാമാതാവിന്റെ വടി കയ്യില് എന്തിന്റെ കടകോലുണ്ട്. അത് കണ്ടിട്ട് പേടിച്ചു. തന്റെ താമരപ്പൂ പോലെയുള്ള 2 കരങ്ങൾ കൊണ്ടും കണ്ണിങ്ങനെ തിരുമ്മിക്കൊണ്ട് കരയുകയാണ് ഉണ്ണിക്കണ്ണൻ. കരഞ്ഞുകൊണ്ട് അതിവേഗം ഇങ്ങനെ തേങ്ങാണ്. ശ്വാസോച്ഛ്വാസം എടുത്തപ്പോ ശംഖിന്റെ പോലെയുള്ള 3 വരകളാൽ ശോഭിക്കുന്ന ആ കഴുത്തിൽ അണിഞ്ഞിരുന്ന മുത്തുമാല അങ്ങും ഇങ്ങും ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അമ്മയുടെ കയറല്ലാതെ പ്രേമത്താൽ ബന്ധിക്കപ്പെട്ട ദാമോദരനെ ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. താമരപ്പൂ പോലുള്ള 2 കൈകൊണ്ടും ഇങ്ങനെ കണ്ണ് തിരുമ്മി കരഞ്ഞുകൊണ്ട് തേങ്ങുന്ന ആ കണ്ണിന്റെ ചിത്രം ആ ശ്ലോകത്തിൽ വ്യക്തമായിട്ടുണ്ട്. മുത്തുമാല അങ്ങനെ ഇളകുകയാണ് തേങ്ങുമ്പോ. അങ്ങനെയല്ല ഭഗവാനെ, അമ്മയോട് സ്നേഹം തോന്നിയിട്ട് ശരി എന്നെ കെട്ടിക്കോളൂ എന്ന് അവസാനം സമ്മതിച്ച ആ ഭഗവാനെ ഞാൻ ഇതാ നമസ്കരിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകം. ഇതി ദൃക്സ്വലീലാഭിരാനന്ദകുണ്ഠേ സ്വഘോഷം നിമജ്ജന്തമാഖ്യാപയന്തം തദീയേഷിതജ്ഞേഷു ഭക്തൈർജിതത്വം പുനഃപ്രേമതസ്തം ശതാവൃത്തി വന്ദേ. ശതാവൃത്തി വന്ദേ 100 പ്രാവശ്യം ഞാനിതാ ഭഗവാനെ നമസ്കരിക്കുന്നു. ഇപ്രകാരമുള്ള ബാലലീലകളാൽ ഉണ്ണികൃഷ്ണൻ ഗോകുലവാസികളെ പരമാനന്ദത്തിൽ ആറാടിച്ചു. അവരുടെ ഒരു ഭാഗ്യം, ഭയം, ആദരവ് ഇവയ്ക്കെല്ലാം ഉപരിയായ പരിശുദ്ധ പ്രേമ ഭക്തി ഉള്ളവർക്ക് മാത്രമേ ഭഗവാനെ കീഴടക്കാനാകുള്ളൂ എന്ന് ഭക്തന്മാർക്ക് ഭഗവാൻ വെളിവാക്കി കൊടുത്തു. അതിയായ പ്രേമത്തോടെ ഭഗവാനെ ഞാനിതാ വീണ്ടും വീണ്ടും ശതാവൃത്തി 100 പ്രാവശ്യം അങ്ങയെ നമസ്കരിക്കുന്നു എന്ന് പറയുന്നു. നാലാമത്തെ ശ്ലോകം. വരം ദേവമോക്ഷം ന മോക്ഷാവധിം വാ ന ചാന്യം വൃണേഹം വരേശാദബീഹ ഇദം ദേവപുർനാഥ ഗോപാലബാലം സദാ മേ മനസ്യാ വിരസ്താം കിമന്യേ കിമന്യേ. വേറെ എന്താണ് എനിക്ക് വേണ്ടത്? അല്ലയോ ഭഗവാനെ, അങ്ങേക്ക് എല്ലാവിധത്തിലുമുള്ള വരങ്ങളും നൽകാൻ കഴിവുണ്ട്. എന്നാലും ഞാൻ അങ്ങയോട് ചോദിക്കുന്നത് ബ്രഹ്മസായുജ്യമോ വൈകുണ്ഠപ്രാപ്തിയോ ഒന്നും ചോദിക്കുന്നില്ല. എന്താ പിന്നെ ചോദിക്കുന്നത്? വൃന്ദാവനത്തിലെ അങ്ങയുടെ ഈ ബാലഗോപാല രൂപം എന്റെ ഹൃദയത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാകണേ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇതല്ലാതെ മറ്റു വരങ്ങളൊന്നും എനിക്ക് വേണ്ട. അഞ്ചാമത്തെ ശ്ലോകം. ഇദം തേ മുഖാംബോജമത്യന്തനീലൈർ വൃതം കുണ്ടലൈ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യ മുഹുശ്ചുംബിതം ബിംബരക്താധരം മേ മനസ്യാ വിരസ്താമലം ലക്ഷലാഭൈ. അല്ലയോ ഭഗവാനെ, കറുത്ത അളകങ്ങളോട് കൂടിയ മുടിയാൽ അലങ്കൃതമായ അങ്ങയുടെ മുഖാംബുജം, മുഖത്തിന് സൂര്യന്റെ പോലെ ശോഭിക്കുന്ന ആ മുഖത്തിന്റെ ചുറ്റും അളകങ്ങൾ വീണ് കിടക്കുന്നുണ്ട്.
ചുണ്ടാണെങ്കിൽ ബിംബപ്പഴം പോലെ ചുവന്ന ചുണ്ടാണ്. അങ്ങയുടെ അമ്മ യശോദ മാതാവ് അങ്ങയെ പിന്നെ ഉമ്മ വെക്കുന്നു. ഇപ്രകാരമുള്ള മനോഹരമായ രൂപം, ഇത് ആ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ആ രൂപം തന്നെ എല്ലായ്പ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകണേ. ആയിരക്കണക്കിന് വേറെ എന്ത് അനുഗ്രഹം കിട്ടിയാലും എനിക്ക് ഇത്രയും സന്തോഷം ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ഒരു രൂപം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവാൻ എന്നെ അനുഗ്രഹിക്കണേ. നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജാലാബ്ദിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം വദാനു ഗൃഹാണേശമാമജ്ഞം ഏധിക്ഷി ദൃശ്യ. ഭഗവാനെ, ഞാൻ അങ്ങയെ ഇതാ വീണ്ടും വീണ്ടും പ്രണമിക്കുന്നു. ദാമോദര, അനന്ത, വിഷ്ണു, പ്രഭോ, എന്നിൽ സംപ്രീതനായാലും അങ്ങയുടെ കാരുണ്യം എപ്പോഴും എന്നിൽ ചൊരിയുക. ദുഃഖങ്ങൾ നിറഞ്ഞ സംസാര സാഗരത്തിൽ അകപ്പെട്ട ഈ മൂഢനെ, മാം അജ്ഞം എന്ന് പറയുന്നില്ലേ, ഞാൻ അജ്ഞനാണ്, ജ്ഞാനിയല്ല, മൂഢനെ ഉദ്ധരിച്ച് എൻ്റെ നേത്രങ്ങൾക്ക് അങ്ങയുടെ രൂപം എപ്പോഴും കാണിച്ചു തരണേ ഭഗവാനെ. 7 കുവേരാത്മജൗ ബദ്ധമൂർത്യൈവ യദ്വത് ത്വയാ മോചിതൗ ഭക്തിഭാജൗ കൃതൗ ച തഥാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയച്ഛ നമോക്ഷേ ഗ്രഹോമ്യസ്തി ദാമോദരേഹ. ഭഗവാനെ ദാമോദര, മര ഉരലിൽ ബന്ധിക്കപ്പെട്ട അങ്ങയുടെ ബാലരൂപത്തിൽ അങ്ങ് ആ ഉരല് വലിച്ചുകൊണ്ട് പോയില്ലേ. ഉരല് അരയില് ഒരു ഏലസ് പോലെ എന്നാണ് നാരായണീയത്തിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ കുബേരപുത്രന്മാരായ നളകുബരനെയും മണിഗ്രീവനെയും നാരദമുനിയുടെ ശാപത്തിൽ നിന്നും അങ്ങ് മോചിപ്പിച്ചു പരിശുദ്ധ ഭക്തന്മാരാക്കി മാറ്റി. അപ്പൊ എന്തിനാണ് ഈ കഷ്ടങ്ങൾ തരുന്നത്? നമ്മളെ പരിശുദ്ധ ഭക്തന്മാരാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വീണ്ടും വീണ്ടും നമ്മൾ അതിന് കുറ്റം പറയാൻ പാടില്ല, ബന്ധനസ്ഥരാവും. അതുപോലെ ദയവായി എനിക്കും അങ്ങയുടെ പ്രേമഭക്തി നൽകിയാലും മറ്റൊരു വരവും എനിക്ക് വേണ്ട, എനിക്ക് മോക്ഷം പോലും വേണ്ട, എനിക്ക് ഉപരിഗ്രഹങ്ങളിലേക്ക് പോവാനുള്ള ആഗ്രഹവുമില്ല. എനിക്ക് എന്താ വേണ്ടേ? അങ്ങയുടെ ഭക്തി മാത്രം. അതെനിക്ക് തരണേ. ഈ മനോഹരമായിട്ടുള്ള ഈ ഒരലരയിൽ കെട്ടിയിട്ടുള്ള ഈ രൂപം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണേ. അവസാനത്തെ ശ്ലോകം. നമസ്തേസ്തു ധാംനേ സ്ഫുരദ്ദീപ്തിധാംനേ തുദീയോദരായാഥ വിശ്വസ്യ ധാംനേ നമോ രാധികായൈ ത്വദീയ പ്രിയായൈ നമോനന്ദലീലായ ദേവായ തുഭ്യം. ഭഗവാനെ ദാമോദര, ഞാൻ അങ്ങയുടെ ഉദരത്തിൽ ബന്ധിച്ചിരിക്കുന്ന ശോഭയേറിയ ഈ കയറിനെ നമസ്കരിക്കുന്നു. സമസ്ത പ്രപഞ്ചങ്ങളുടെയും ഇരിപ്പിടമായ അങ്ങയുടെ ഉദരത്തിനെ നമസ്കരിക്കുന്നു. അങ്ങയുടെ പ്രേമഭാജനമായ രാധാറാണിയെ ഞാൻ നമസ്കരിക്കുന്നു. അനന്തലീലകളാടുന്ന പരമപുരുഷനായ അങ്ങയെയും ഞാൻ സാഷ്ടാംഗമായി നമസ്കരിക്കുന്നു. വീണ്ടും വീണ്ടും ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പൊ അത് ഈ മാസം നമ്മൾക്ക് 2-3 പ്രാവശ്യം വായിച്ചാൽ അത് മനസ്സിലാവുന്നതേ ഉള്ളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ദാമോദര ഭഗവാന്റെ അനുഗ്രഹം സമൃദ്ധമായിട്ടുണ്ടാവട്ടെ. നമ്മളെ കൊണ്ട് സാധിക്കുന്ന സേവകളൊക്കെ ചെയ്യാൻ ഒരു മടി കൂടാതെ ചെയ്യണം. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ മാതാജി ഇത് ഈ കാർത്തിക മാസത്തിനെ ഹരേ പറ്റി കൃഷ്ണ മാതാജി. കാർത്തിക മാസത്തിലെ പറഞ്ഞോളൂ. കാർത്തിക മാസം എങ്ങനെ നമ്മൾ എങ്ങനെ അറിയും? ഇപ്പൊ ഞാൻ ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തോണ്ടല്ലേ അത്ര മാതാജി? തന്നെയല്ലോ മാതാജി. അവര് ഇസ്കോൺ എന്ന് പറയുമ്പോഴന്നെയാണ് ഞാനും അറിഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ഒരു കലണ്ടർ ഉണ്ട്, അത് നോക്കിയാൽ അതിൽ ആ മാസങ്ങളൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അത് ഇസ്കോണിന്ന് മേടിക്കാൻ കിട്ടുവോ? ഉണ്ടാവും. അടുത്തുള്ള ഇസ്കോൺ ടെമ്പിളിൽ ചോദിച്ചാൽ കിട്ടുന്നുണ്ടാവും. അല്ലെങ്കിൽ അവര് കൃത്യമായിട്ട് പറഞ്ഞു തരും. അതെ. അല്ല, ഞാൻ ചോദിക്കുന്നത് നമുക്ക് അറിവില്ല, ഇതില് ചേർന്നത് കഴിഞ്ഞ് അങ്ങനെ ഒരു സംഭവം ഉണ്ട് തന്നെ. അത് എല്ലാ ഗ്രൂപ്പിലും ഷെയർ ചെയ്യും. ഒരു ആഴ്ച മുമ്പ് തുടങ്ങിയേ പറഞ്ഞുകൊണ്ടിരിക്കും കാർത്തിക മാസം വരാൻ പോവാണ്, നാളെ തുടങ്ങും എന്നുള്ള കാര്യം.
ഒക്ടോബർ 9 തൊട്ട് നവംബർ 8 വരെ ഉണ്ട്, ശ്രദ്ധിക്കണം എന്നുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നെയ്യ് നെയ്യ് ഒരു ചെരാതില് കുറച്ച് നെയ്യ് ഒഴിച്ച് ഒരു തിരിയിട്ടിട്ട് ഇങ്ങനെ ആരതി ചെയ്തോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്നാണ് ഈ ക്ലാസ്സിനുള്ള ലിങ്ക് കിട്ടിയത്. നമുക്ക് 14-ാമത്തെ അധ്യായത്തിൽ 12, 13 സാധിച്ചുള്ളൂ. പക്ഷെ ഇത് ആദ്യം തൊട്ടുള്ളത് എങ്ങനെ ലഭിക്കും മാതാജി? ആദ്യം തൊട്ടിട്ട് എന്ന് പറഞ്ഞാൽ ഇതൊരു സൈക്കിള് പോലെയാണ്. ഇപ്പൊ 14 കേട്ടൂലോ. 14, 12, 13. 12, 13, 14 കേട്ടു. അപ്പൊ ഇനി അടുത്ത ആഴ്ച 15, പിന്നെ 16, അങ്ങനെ നവംബർ ഫസ്റ്റ് വീക്കില് 18 അധ്യായമാവും. പിന്നെ വീണ്ടും ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. 1-ാം അധ്യായം, 2-ാം അധ്യായം, അങ്ങനെ. അപ്പം പിന്നെ 11 വരെ കേട്ടാ മതി കേട്ടോ. ചെയ്യുമ്പോ എന്തായാലും സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടും. ഇനി ഏത് ദിവസങ്ങളിലാണ് ഉണ്ടാവുക എന്നുള്ളതൊന്ന് നമുക്കൊന്ന് വിശദമാക്കി തന്ന. ശനി ഞായറും. ശനി ഞായറുണ്ടായിരിക്കും. സമയം 8 തൊട്ട് 9 വരെ രാത്രി. ഹരേ കൃഷ്ണ. അതില് 7:50 ആകുമ്പോ നാമജപം ഉണ്ടാവും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നിർത്തട്ടെ, ക്ലാസ് കഴിഞ്ഞില്ലേ? ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം.